ಉಳ್ಳಾಲದ ಅಮೀನುದ್ದೀನ್ ಚಾರಿಟೇಬಲ್ ಟ್ರಸ್ಟ್ದ ಮುತಾಲಿಕೆಡು ಕೂರ ತಂಗಾಡ್ರನ ಅನುಸ್ಮರಣೆ ಬಕ ಆರನ ಸುರುತ ಉರುಸ್ ಕಾರ್ಯಕ್ರಮದ ಪ್ರಚಾರ ಸಭೆ ಉಳ್ಳಾಲ ಮಾಸ್ತಿಕಟ್ಟದ ನಾಲೆಜ್ ಸೆಂಟರ್ಡ್ ಇಂಚಗೆ ನಡೆತನು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ ಹಮ್ದನ್ ಯುವಾಫಿ ನಿಅಮಹು ವ ಯುಕಾಫಿഉ ಮಜೀದಾ. ಅಲ್ಲಾಹುಮ್ಮ ಸಲ್ಲಿ ಅಲಾ ಸಯ್ಯಿದಿನಾ ಮುಹಮ್ಮದಿನ್ ವ ಅಲಾ ಆಲಿಹಿ ಸಯ್ಯಿದಿನಾ ಮೌಲಾನಾ ಮುಹಮ್ಮದ್. ಅಲ್ಲಾಹುಮ್ಮ ವಸಲ್ بالنغم مثل ثواب ما قرأناه من القرآن العظيم مقبولة مرضية ولينا حضرة الروح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وإلى حضرة أصحاب البدريين ولسائر الصحابة والقرابة كلهم مجمعين، خاصة إلى حضرة قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى أحمد الكبير الرفاعي قدس الله سره العزيز، وإلى إبراهيم الدسوقي قدس الله سره العزيز، وإلى أحمد البدوي قدس الله سره العزيز، وإلى السلطان حمد خواجة معين الدين جستي الأجميري قدس الله سره العزيز، وإلى حضرة كتب الزمان سيد شريف المدني والعالمي قدس الله سره النزي، وإلى حضرة كتب الزمان سيد مولى الدبينا منفرمي قدس الله سره النزي، وإلى حضرة جلال الدين بخاري قدس الله سره النزي، وإلى حضرة مولى البخاري قدس الله سره النزي، وإلى حضرة تاج العلماء السيد عبد الرحمن البخاري قدس الله سره النزي، وإلى حضرة أبي قرة السادة سيد فضل قائم البخاري قدس الله سره النزي، وإلى حضرة سائر أولياء الله تعالى من مشارق الأرض إلى مغاربها صغيرا وكبيرا ذكرا وأنثى كلهم أجمعين. اللهم بحقهم وبجاههم يسر أسيرنا وسحن أمورنا واقض هوائجنا واشف أمراضنا وأمراض من مرضانا يا شافع الأمراض. اللهم اجعل في قلوبنا نورا، اللهم اجعل في قلوبنا نورا، اللهم اجعل في قلوبنا نورا، اجعل في سمعنا نورا، اجعل في بصرنا نورا، اللهم أعطنا نورا يا رب العالمين. اللهم نور بالعلم قلوبنا، اللهم نور بالعلم قلوبنا، اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا. ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما. اللهم بارك لنا في جميع أمورنا خصوصا في اجتماعنا وفي أمرنا هذا كما باركت على عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. ربنا تقبل منا إنك أنت السميع العليم. رب يودي أن مثل ثواب ورقرق ملوان أولياء كما حضرت لك تجورك الرحمن. അതിനെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെല്ലാം നീ നീക്കി കൊടുക്കണം റഹ്മാനേ, നീ ഫതഹാക്കി കൊടുക്കണം അല്ലാഹ്. അതേ പ്രത്യേകിച്ച് ബാപ്പാന്റെ റൂസിന് വേണ്ടിയിട്ടുള്ള പ്രചരണം നീ ഫതഹാക്കി കൊടുക്കണം റഹ്മാനേ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് യാസീൻ ഓതും, അതുപോലെ ഖത്മകളും അതുപോലെ ദിക്റും സ്വലാത്തും എല്ലാം ചൊല്ലി നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട് റബ്ബേ. ആ ഓതിയെല്ലാം ബാപ്പാലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാഹ്. നീ സ്വീകരിക്കണം റഹ്മാനേ, നീ കബൂലിയത്ത് ചെയ്യണം റഹ്മാനേ. പ്രത്യേകിച്ച് 41 യാസീനുകളുടെ ഇജാസിയത്തിന്റെ ആ ഫضل അല്ലാഹ് ഉദ്ദേശം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനേ. നീ സലാമത്ത് നൽകി കൊടുക്കണം അല്ലാഹ്. ബദരീങ്ങളെയും ബാപ്പാന്റെയും താജുൽ ഉലമയും സയ്യിദ് ബദരി തങ്ങളുടെ മദദും ആരെല്ലാം ഇതിന് നേതൃത്വം തന്നെ ചെല്ലിയവരുണ്ടോ, എല്ലാവരും നേതൃത്വത്തിന് നേതൃത്വം തന്നവരുണ്ടോ, അവർക്കെല്ലാം അവരുടെ ഫضل ഞങ്ങൾക്കും ഈ ഒരുമിച്ച് കൂടിയവർക്കും നീ നൽകണം റഹ്മാനേ. ഒരാവിടുത്തെ മുഹിബ്ബീങ്ങളാകുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് നീ നൽകണം അല്ലാഹ്, നീ നൽകണം റഹ്മാനേ, നീ നൽകണം അല്ലാഹ്. അതുകൊണ്ടെല്ലാം നൽകുള്ള ഫത്ഹും നീ നൽകണം റഹ്മാനേ. നബി അവിടുത്തെ ഉറൂസിന്റെ എല്ലാ നൽകുള്ള പ്രചരണങ്ങളും അതുപോലെ അവിടുത്തെ എല്ലാ നൽകുള്ള
പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓടുന്ന പായുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവർക്കും നീ ബർക്കത്തും നിഅമത്തും ഏറ്റി കൊടുക്കണം റഹ്മാനെ. ഇവിടുത്തെ ഓരോ മഹല്ലടിസ്ഥാനത്ത് നൽകുന്ന ഓരോ മക്കളുടെ സമ്പൽ ഓരോ വിഷയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മുഹീങ്ങളാകുന്ന സാധുക്കളാകുന്ന പ്രവർത്തകരാകുന്ന ഇവരും കുഞ്ഞാങ്ങൾക്കും നീ ഖൈറും ബർക്കത്തും നിഅമത്തും ഏറ്റി തരണം റഹ്മാനെ. നീ നൽകണം അല്ലാഹ്, നീ നൽകണം റഹ്മാനെ. ആ ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കുന്ന മുഴുവൻ സംഘാടക സമിതിക്കാർ, ഉറൂസ് കമ്മിറ്റിക്കാർക്ക് ആരൊക്കെ കേരളം കർണാടകവും ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാം നിന്റെ ബർക്കത്തും നിഅമത്തും ഏറ്റി കൊടുക്കണം റഹ്മാനെ. നീ അവർക്കും ഞങ്ങൾക്ക് ഇവർക്കെല്ലാം ആ ഉറൂസിൽ പങ്കെടുക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. അതിന്റെ മുമ്പിൽ റബ്ബേ ഞങ്ങൾക്കെല്ലാവരും ശാരീരികമായ സ്വസ്ഥകളും നീ നൽകല്ല റഹ്മാനെ. എല്ലാം നേതൃത്വം നിൽക്കുന്ന ഞങ്ങളെല്ലാം നേതാവാകുന്ന ഖുദ്വത്തു സാദാത്ത് കേസാക്കൊക്കെ തങ്ങൾക്കുമ്പോൾ റബ്ബേ അവർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും ഖൈറും ബർക്കത്തും നിഅമത്തും ഏറ്റി കൊടുക്കണം റഹ്മാനെ. ശാരീരികമായിട്ടുള്ള രോഗം പറഞ്ഞെങ്കിൽ ദുആ കൊണ്ട് വസീർ നീ ഫതഹാക്കി കൊടുക്കണം അല്ലാഹ്. അതുപോലെ ബാപ്പാടെ ജ്യേഷ്ഠൻ അവർക്കും നീ ഫതഹ് നൽകണം റഹ്മാനെ. നീ സലാമത്ത് നൽകി കൊടുക്കണം അല്ലാഹ്. അതുപോലെ ഞങ്ങളെ സുൽത്താനുൽ റഈസുൽ അലി ബാഫഖി തങ്ങൾ വൽ ഉസ്താദ് കോട്ടൂർ ഉസ്താദ് അങ്ങനെയുള്ള നമ്മുടെ ആലിമീങ്ങൾക്കെല്ലാം ദീർഘായുസ്സും ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും ഖൈറും ബർക്കത്തും നിഅമത്തും അവർക്കും ഞങ്ങൾക്ക് എഴുതണം റഹ്മാനെ. നല്ല ജീവിക്കുന്ന സാധുക്കളാണ് മുഹിബ്ബീങ്ങളായ പ്രവർത്തകരാണ് ഞങ്ങൾക്കും ഏറ്റിരുത്തണം അല്ലാഹ്, ഏറ്റിരുത്തണം റഹ്മാനെ. റബ്ബേ ഇവിടുത്തെ സംഘടനാ പ്രവർത്തനം എല്ലാവർക്കും ഐക്യത്തിനും റാഹത്തിനും സന്തോഷവും ഞങ്ങൾക്ക് തരണം റഹ്മാനെ. റബ്ബേ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സാര വിഷയത്തിന്റെ പേരിൽ റബ്ബേ ഒരു നിലക്കുള്ള ഒരു ഫതഹ് നീ ഒരു നിലക്കുള്ള എല്ലാ നിലക്കുള്ള ബുദ്ധിമുട്ട് നീ നൽകി കൊടുക്കല്ല റഹ്മാനെ. റബ്ബേ എല്ലാ നിലക്കും ഐക്യത്തോടെ പ്രവർത്തിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ നൽകണം അല്ലാഹ്. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. ദുആ നീ ഖായിബാക്കല്ല അല്ലാഹ്. അവസാനം ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദല്ലി സജ്ജനങ്ങളോടുകൂടെ ഹബീബിന്റെ വജ്ജ് കണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് നല്ല ശ്രദ്ധ വെച്ച് സമയത്ത് വെച്ച് മരിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. നീ നൽകണം അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് ആലിമീങ്ങൾ ഉസ്താദന്മാർ അതുപോലെ സയ്യിദന്മാർ അവർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ഒരുപാട് സയ്യിദന്മാരും അതുപോലെ നമുക്ക് ഇവിടെ പറഞ്ഞിരുന്ന ഞങ്ങൾ ഉസ്താദ് അതുപോലെ ബാക്കിയുള്ള കമ്മിറ്റി ഭാരവാഹികൾ ഇതിന്റെ ഈ സംഘടനാ പ്രവർത്തകർ അവർക്കെല്ലാം നീ ഖൈറും ബർക്കത്തും നിഅമത്തും ഇസ്സത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. ഒരുപാട് കാലം നിന്റെ ഖിദ്മത്തിൽ പ്രവർത്തിക്കാൻ പൊരുത്തപ്പെട്ട അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. നീ നൽകണം റഹ്മാനെ. നീ നൽകണം റഹ്മാനെ. സിഹിർ കണ്ണൂർ ശൈത്വാനിയത്ത് റൂഹാനിയത്തിന്റെ ശർറിൽ നിന്ന് ഞങ്ങളെ വീട് ഭാര്യ മക്കള് കൂട്ടുകുടുംബം വണ്ടി മുതൽ വാഹന മുതലുകൾ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ കച്ചവട ബിസിനസ് സ്ഥാപനങ്ങൾ നിന്റെ ഖിദ്മത്ത് പ്രവർത്തകത്തോട് എല്ലാവരും നീ കാത്തിരക്ഷിക്കണം അല്ലാഹ്. ആര് ചെയ്തവരിലേക്ക് നീ മടക്കണം റഹ്മാനെ. അതുകൊണ്ട് ശാരീരികമായ രോഗങ്ങൾ മാനസികമായ രോഗങ്ങൾ അല്ലാത്ത പല നിലക്കുണ്ടാകുന്ന എല്ലാ നിലക്കുള്ള വിപത്തുകളെ തൊട്ടും ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. നീ സലാമത്താക്കി തരണം അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين. وصلى الله على محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله عليه وسلم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ಇದರ ಅಂಡರ್ಲು ಇಂದು നടக்கிறതായ ഖുറത്തു സാദാത്ത് സയ്യദ് ഫസൽ കോയമ്മ തങ്ങളെ ആദ്യത്തെ ഒരു ഉറൂസുറെ പ്രചാരം കൂടി എത്തിക്കറുണ്ട് നടക്കൊണ്ടു പോണ്ടേ. അത് IKC ഓഫീസിലെത്തിക്കറ്. അത് യൂസുഫ് ಕಂಪೌಂಡು ಹಲೆಕೋಟೆಲ್ നടக்கிறതായ ಈ ಕಾರ್ಯಕ್ರಮ ഞങ്ങളെ നേതാക്കന്മാരെ പൽക്കത്തെ അനുസരിച്ച് തൈത്തിക്കറ് ഞങ്ങൾ
ಇಂಡೋಡ ಆಫೀಸಲ್ಲಿ ನಡ್ತೊನಕು ಪೋಂಡೆ. ಈ ಟ್ರಸ್ಟ್ 2017 ಮಾರ್ಚ್ 2 ತಾರೀಕು ಐತಿಕ್ಕರು ಸೈಯದ್ ಫಜಲ್ ಕೋಯಮ್ಮ ತಂಗಳೇ ಔತುಲ್ വെച്ചിത്തൈത്തിക്കറ് ഈ ട്രസ്റ്റ് രചന അവരെ. അതിലൊന്ന് നാനും അതുപോലെ ഹമീദ് പൈസി കില്ലൂർ ഉസ്താദും ഇസ്മായിൽ ബുഖാരി ഉസ്താദും ഇൻ്റെ അടിയാർ പദവിലുണ്ട്. അപ്പോൾ ഞങ്ങൾ 3 ആളൈത്തിക്കറ് തങ്ങളെ ഔത്തു പൈത്ത് ಇದಕ್ಕೆ ಆಶೀರ್ವಾದ എടുക്കರೆ. അപ്പോൾ തങ്ങൾക്ക് ഇതിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയമെല്ലാം ചൊന്താകുമ്പോൾ തങ്ങൾക്ക് ಭಾರಿ ಖುಷಿ ಐತು. ತಂಗ ಅದಕ್ಕೆ ಆಶೀರ್ವಾದ ತಂತು ದುವಾರ್ನತ್ತು ಕಡ್ತರು. അതിൽ പിന്നെ തിക്കറ് ഏതൊരു ಕಾರ್ಯಕ್ರಮം ಇದರ ಅಂಡರ್ಲು ನಡ್ಕೊಂಬತ್ತು എല്ലാം വിജയിത്തിക്കറ് ഞങ്ങൾക്ക് കിട്ടിയോണ്ടുള്ളേ. ഞങ്ങൾ ഏതൊരു ಕಾರ್ಯಕ್ರಮ നടത്തുമ്പോൾ ഒരു അഹൽ ബൈത്തിരെ കൂട്ടിത്തൈത്തിക്കറ് ആ ಕಾರ್ಯಕ್ರಮ നടത്തണോണ്ടുള്ളത് എൻ്റെ അഭിപ്രായം. മഹാനായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് ഇനി ദീർഘകാലം ഉള്ളാളത്തിൽ ഞങ്ങൾക്ക് തണലൈത്ത് നിൽക്കണക്കു അള്ളാഹു ദീർഘായുസ് നൽകട്ടുണ്ട്. ഞങ്ങളെ ആയുസ്സിലെ ഒരു കൊറിയ ചുരുക്കിത്തായെങ്കും സുൽത്താനുൽ ഉലമക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകട്ടുണ്ട് മാത്രമേ എനിക്ക് ചൊന്തനാനിപ്പാട്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വേദിക്കകളിലെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മസൂദ് തങ്ങൾ, കുറത്തങ്ങളെ മോനും, അതുപോലെ തന്നെയും ഹമീദ് ഫൈസിയും ഇന്നത്തെ പേഴ്സണത്തെ, അതേപോലെ കേന്ദ്ര ജമാഅത്ത് അധ്യക്ഷരായ BJ ഹണീഫാജിയും സിയാ തങ്ങും കുബൈബ് തങ്ങും ജലാൽ തങ്ങും അതുപോലെ എല്ലാവർക്കും ഞാൻ ഈ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വ്യക്തിയിലും എൻ്റെ പറയത്ത് എല്ലാവർക്കും ഉണ്ട്. അസ്സലാമു അലൈക്കും. ഇന്ന് ഈ ഓഫീസിൽ വെച്ചിട്ട് നാളെ ബഹുമാനപ്പെട്ട കൂറത്തങ്ങളെ അനുസ്മരണം ഉറുസ് പ്രചാര സഭ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അധീനത്തിൽ ഇന്നോടെ നടക്കരുത്. അൽഹംദുലില്ലാഹ് ഈ ಇದಕ್ಕೆ ഞങ്ങൾക്ക് സഹകരിച്ചും ഞങ്ങൾക്ക് എല്ലാ രൂപത്തിലേക്ക് എല്ലാവർക്കും നാനും ഒരു നന്ദി ചൊല്ലേ. അതുപോലെ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അള്ളാഹുನ ಅನುಗ್ರಹത്തോടു കൂടിയിട്ട് ഇത് സ്ഥാಪನೆಯಿತು 7 ವರ್ಷ കഴിഞ്ഞിട്ട്. ಇದರ ആദ്യത്തിലേമേ എട്ടിക്കുളത്തിൽ വെച്ചിട്ട് ഷോഹുൻ്റെ ദർഗത്തിൽ വെച്ചിട്ട് ജാവ് 2 ಗಂಟೆ ಜಾವು ಕೈತು ನಂಗೆ ಕಾತಿತ್ತು ബഹുമാനപ്പെട്ട കൂറത്തങ്ങളെ കാത്തിട്ട് ബന്ത് ആ ദർഗത്തിൽ ദുവാർന്നിട്ട് അണ്ടത്തെ ഇതിൽ നാളെ ഇത് ഹമീദ് ഫൈസിയും ഉണ്ട്, ഇസ്മായിൽ ബുഖാരിയും ഉണ്ട്, നാളെ സത്താറും ഉണ്ട്. ഞങ്ങൾ 4-5 ആൾ വെച്ചിട്ട് ആ ദുവാർന്നിട്ട് ഈ ഇതിരെ അവിടെ സ്ഥാപന വെച്ചിട്ട് ഞങ്ങൾ ഇതിരെ ആരംഭിച്ചത്. അതുപോലെ ഇതിരെ ബൈലവൈത്തും രജിസ്റ്റർ പോകുമ്പോഴത്തും കുന്താപുര യൂസുഫ് അലിയുടെ ദർഗത്തിൽ വെച്ച് സിയാറത്താക്കിയിട്ട് ഫസ്റ്റ് മദൻ തങ്ങൾ ഇവിടെ സിയാറത്താക്കിയിട്ട് അത് പിന്നെ കുന്താപുരത്ത് വൈത്ത് യൂസുഫ് അലിയുടെ ദർഗത്ത് സിയാറത്താക്കിയിട്ട് ബന്ധങ്ങൾ രജിസ്റ്റർക്ക് പോകേണ്ടി. അള്ളാഹുನ ಅನುಗ್ರಹത്തോടു കൂടിയിട്ട് ഈ ഇതിൽ ഞങ്ങൾക്ക് തീരത്തര ಕಾರ್ಯಕ್ರಮ ಹಾಕಿರ ಇದು ನಂಗೆ ಸಹಕರಿಸೇನಿಲ್ಲ. ಅಲ್ಲಿ ನಾವು ಎಲ್ಲರೂ ಪ್ರಚಾರದಿಂದ ನಂಗೆ ಬೈತಿಲ್ಲ, ಕಾರಣ ನಂಗೆ ಪ್ರಚಾರ ಬೇಡ ಜಂತು. അള്ളാഹുന അനുഗ്രഹത്തെ ഇന്നത്തെ ഈ ಕಾರ್ಯಕ್ರಮത്തിൽ ഇതിൻ്റെ കൂടെ ആക്ക ബന്ത് ഇവിടെ ആക്കിയിട്ട് അള്ളാഹുന അനുഗ്രഹത്തിന് ഭാരി ഒരു അഭിപ്രായം, നല്ല അഭിപ്രായം പോലെ ഇതിൽ കണ്ട്. ഇതിൽ ചില ദൂഷണ, ചില അഭിപ്രായം, ചില ദിവസങ്ങളിൽ ചില ആൾമാർ ചെന്നുണ്ട്. അതെന്തോ പ്രത്യൊന്നും ഉള്ളത് അതെന്തോ ഇല്ല. പിന്നെ ഇതിൽ വെച്ചിട്ട് ഞങ്ങൾ ഒരു വ്യവഹാരമാക്കണം, ഒരു കാസാക്കണം പറത്തെ ഉദ്ദേശിച്ചെങ്കിൽ അള്ളാഹുവരെ സാക്ഷി വെച്ച് ചൊല്ലേ അങ്ങനത്തെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല, അങ്ങനത്തെ ഇത് വേണ്ട. അത് അതിന് മേലെ ഇതാക്കണവരു അത് അള്ളാഹുടെ പക്കൽ അങ്ങ് വിട്ടുവിട്ടതിരെ അതിരെ വിഷയത്തിൽ അങ്ങനെ ഒരു ചർച്ചയാക്കണമെങ്കിൽ ഒന്നും പോണ്ടുമില്ല. അള്ളാഹുന അനുഗ്രഹത്തെ കൊടുത്ത് ഈ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി മുന്നോൾക്കും നല്ലൊരു ಕಾರ್ಯಕ್ರಮമാക്കൊണ്ടു ചില നല്ല നല്ല വിഷയത്തിൽ ഞങ്ങൾ ഇതിരെ ಕಾರ್ಯಕ್ರಮ ആക്കണം പോണ്ട ചെന്നു ഞങ്ങളെ നിയത്തുമുണ്ടു. ആ ഉദ്ദേശം വെച്ചിരാൻ ഞങ്ങളുള്ള എല്ലാ സദസ്യന്മാരും
ನಂಗೆ ಅದಕ್ಕೆ ಸಂಪೂರ್ಣ ಸಹಕಾರ ತಂದು ನಾವೆಲ್ಲ ಒಟ್ಟಿಗೆ ಅವ್ರ 10-15 ಐತುಲ್ಲ ಅಲ್ಲಾಹ್ ಅನುಗ್ರಹ ಕೊಡೀತಿ ನಂಗೆ ಅದರಿಂದ ಪೆರೋಕಾಲ್ ಬೇಕಿಲ್ಲ ಇದು ನಂಗೆ സഹകരിച്ചതായ നാളെ ബെല്ലും റഹ്മത്താവട്ടു സത്താറാവട്ടു പിന്നെ സുമാറുള്ളവർ ഇനി പേരൊന്നും ചെമ്മനെ ആരെ പിടിക്കരുത് ആ കാരണം വേണ്ട ഞങ്ങൾക്ക് സാർക്ക് എല്ലാവർക്കും നന്ദി ചൊല്ലുறேன் അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ സഹകരിച്ചതായ ഈ ഇതുക്കും നാളെ ഹനീഫാജി ആവട്ടെ നാളെ എല്ലാവർക്കും ഞാൻ ഒരു നന്ദി ചൊല്ലുறேன் ഇതിൽ പിന്നെ അപപ്രചാരത്തെ ഒന്ന് ഇതാക്കിയിട്ട് അള്ളാഹുടെ പക്കൽ ഞാൻ ബെർക്കവരാക്കാണ്ട് ഹൈറായ രൂപത്തിൽ നിൽക്കുന്നത് നല്ല ഹൈറായ പനി ആ കാരണം കൊണ്ട് അപപ്രചാരം ആക്കാണ്ട് ಚಂದಲ್ಲಿ ಪೋನು ಪ್ರತಿಯೊರ್ತ ಆರಾರು ತಪ್ಪಾಕಿರ ಅದ್ರ ಇದು ಅಲ್ಲಾಹು ಅಂಕಂಕದ ಪ್ರತ್ಯೇಕಾರ ಕೊಡ್ಕೊರ ಅದು ನಂಗಂದು ಫಲಕ ಬರೆಯೋಣ ಚಂದಂದು ಇಲ್ಲ ನಂಗಂದು ಉತ್ತರ ಕೊಡ್ಕೊರೂ ಇಲ್ಲ ಕೊಡೋ ಉದ್ದೇಶವೂ ಇಲ್ಲ ಇನ್ನು ಸತ್ತಾರ ಒಟ್ಟು ಸತ್ತಾರ ನಂಡೆ ಸದಾ ಬಾಗಿಲೈತಿ ನಂಗೆ ಒಟ್ಟಿಗೆ ಎಲ್ಲ ಪ್ರತಿಯೊಂದು ನಂಗೆ ಒಟ್ಟಿಗೆ ಹಾಕ್ಕೊಂಡಲ್ಲ ನಂದೇ ಕೂಡ ಒಂದು ಕೇಳ್ಕಂಡು ಅವನು ಹಾಕಲ್ಲ ಅವನೋட ಕೇಳ್ಕೊಂಡು ನಾನು ಹಾಕಲ್ಲ ಆಯ್ಲ ಹಾಳು ಮಾರಿಂದ್ರೆ ಬಿಆರ್ಸಿ ಇಕ್ಕೋರು ಆ ಬಿಆರ್ಸಿದು ಆರು ತಪ್ಪು ಕಲ್ಪನೆ ಆರು ಬಿಆರ್ಕ್ಯಾಂಡ ಆ ತಪ್ಪು ಕಲ್ಪನೆ ಬಿಆರ್ಸಿ ಇನ್ನೆಂಗಿಲ್ ಅದರ ಬಿಟ್ಟು ಬಿಡೋರು ಇನಿ ನಾನು ಪ್ರತ್ಯೇಕ ಎಲ್ಲರ ಕೂಡ ಚೊಲ್ಲಿ ಅಹ್ಲುಸುನ್ನ ಜಮಾತ್ ಇದರಲ್ಲಿ ಎಲ್ಲರ ಕೂಡ ಚೊಲ್ಲಿ ನಂಗೆ ಒಂದು ಸಂಘಟನೆಗೂ ಆವಟ್ಟು ಇಲ್ಲ ನಾಳೆ ಏದು ಕೂಡ ನಂಗೆ ಎದುರಲ್ಲ ನಂಗೆ ಸಂಘಟನೆ ಮೈನು ಬೇನ್ ಮೈದು ನಾನು ಪೌಂಡೇಶನ್ ಐತಿಕ್ಕಿರಿ ആ പോണ്ടീഷനെ മരണം താൻ കളിക്കൊടുക്കും അതിൽ പോണ്ടേയില്ല പിന്നെ ഒരു ടെസ്റ്റിൽ വെച്ചിട്ട് ആ ടെസ്റ്റ് ಬೇರೆ ಬೇರೆ ರೂಪത്തിൽ പോണ്ടത് അത് ಪ್ರತಿ ಒರ್ತನ ഒരു അഭിപ്രായത്തിക്കറി അത് പോണ്ടല്ലാത്ത സംഘടന ഒരു അഭിപ്രായത്തിൽ എതിരായിട്ട് പോണെങ്കി ആറ് ಬೇರಿಕಂಡ ಅದು ನಂಗೆ ಇಲ್ಲೂ ಇಲ್ಲ ನಾಳೆ ಪೌಂಡೇಶನ್ ಸಂಘಟನೆ ಮಹಾನಾಯ AP ಉಸ್ತಾದ್ ಆ ನೇತೃತ್ವത്തിൽ ಆ ಸಂಘಟನೆ ഇതിൽ ನಂಗೆ ಅದರ വലിയൊരു ഇതുണ്ട് ആ കാരണം കൊണ്ട് എല്ലാവരും ನಂಗೆ ಅವರು ಸಹಕರಿಸಿತ್ತು ഇനി മുന്നോൾ ನಂಗೆ നിങ്ങൾ ಬೆನ್ನುಲ್ ಬಾಯಿಟ್ಟು ನಿಕ್ಕೊಂಡು ಚಂದ ಪ್ರತ್ಯೇಕ ನಾನು ಕೇಟುಕೊಳ್ರೆ പിന്നെ ഇന്നത്തെ ഈ സഭയ്ക്ക് ಬಂದಿದ್ದರೆ ಎಲ್ಲರಿಗೂ ನಾನು ಅವ್ರು ನನ್ನಿ ಚೊಲ್ರೆ ಅದು ಪೋಲೇಮಿ ನಾಳೆ ವೇದಿಕೆಯುಳ್ಳದಾಯ ಪ್ರತಿ ವರ್ತಗೂ ನನ್ನಿ ಚೊಂತು ನನ್ನ ಪಲ್ಕನಿ ಪಾಟ್ರ ആഖിറത്തവാന അസ്സലാമു അലൈക്കും വറഹ്മത്ത്. മഹാനായ മസ്ഊദ് തങ്ങൾ അതേപോലെ കേന്ദ്ര ജുമാ മസ്ജിദിലെ ഖതീബ് ഉസ്താദ് സയ്യദ് മദനി ദർഗ സമിതിയിലെ സെക്രട്ടറി സിയാബുദ്ദീൻ സഖാബ് ഉസ്താദ് അതേപോലെ നാളെ ഹമീദ് ഫൈസ് ഉസ്താദ് സിയാദ് തങ്ങൾ ഹുബൈബ് തങ്ങൾ ജലാൽ ഉസ്താദ് ബഷീർ സഖാബ് ഉസ്താദ് ഷെരീഫ് ഉസ്താദ് പിർസത്തെ സംഘ കുടുംബത്തെ എല്ലാ നേതാക്കന്മാർ കൂടെ കൂടി എല്ലാ മുത്തുമിനാൽമാർ അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ ഉള്ളാലത്തെ സുന്നത്ത് ജമാഅത്തിലെ മുത്തുമുഅ്മിനിന്റെ എല്ലാ ആൽമാരെ ഒരു സന്തോഷത്തെ സമയത്തിക്കറി ചെമ്മ ടൈമൊരു ഓഫീസില്ലാണ്ട് സംഘ കുടുംബത്തേക്ക് അൽഹംദുലില്ലാ എല്ലാരെ ദുആത്തെ ഹക്ക് ബർക്കത്ത് കൊണ്ടു ഉള്ളാലത്തെ ഹൃദയ ഭാഗത്തിൽ ഓഫീസ് ഉണ്ട് ഓപ്പണാക്കി വയ്ത്ത് അതൊക്കെ സഹകരിച്ച് സഹായിച്ച് എല്ലാ ആൾമാർക്ക് അതേപോലെ ഞങ്ങൾ എല്ലാവരും അള്ളാഹു താല ഈമാൻ സലാമത്താക്കട്ടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വർഗത്തന്ത് അള്ളാഹു നൽകട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് വിഷയത്തിക്ക് ഇന്നത്തേത് ഒന്ന് ഞങ്ങളെ മഹാനായ മസ്ഊദ് തങ്ങൾ ഞങ്ങളെ ഇതിൻ്റെ ഓഫീസ് ഓപ്പൺ ആക്കിയിട്ട് അതേപോലെ മഹാനായ ഖുറത്ത് സാദാത്ത് ഖുറ തങ്ങൾ ലസീദ് തങ്ങളെ ഫസ്റ്റ് ഉറൂസ് ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾಲ್ಕಲ್ಲಿ 26, 27, 28, 29 നാല് നടക്കരെ ಅದರ ಭಾಗಮೈಟಿಕರು ಇಂಡು ഞങ്ങളെല്ലാവരും കൂടെ കൂടിയൊരു തങ്ങളെ അനുസ്മരണ ಕಾರ್ಯಕ್ರಮ ಐತಿക്കರು ಅದರ ಇಂಡು ಮುಖ್ಯ ഞങ്ങൾക്ക് വാളു ചൊല്ലുത്തറവല്ലേ മഹാനായ ഹമീദ് ഫൈസ് ഉസ്താദ് ഫിർസത്തെ എല്ലാ മുഅ്മിൻ ആൽമാരെ ഉള്ളാലത്തെ ആൽമാർക്ക് ആൽമാരെ പോലെ അല്ല ഞങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹം തന്നു. ഒന്നാമത്തേത് ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫ് അൽ മദനി തങ്ങൾ ഞങ്ങളെ റായത്തിൽ. രണ്ടാമത്തേത് ഞങ്ങളെ റായത്തിൽ ദീനിന്റെ നേതൃത്വത്തിനെ മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു അസീസ് 62 വർഷകാല ഈ ഭൂമിയിൽ വെച്ചതൈത്തിക്കറ് ഈ റായത്തിലൈത്തിക്കറ് ദീനിന്റെ നേതൃത്വത്ത് ഞങ്ങൾക്ക് വലിയ ജവാಬ್ದಾರಿ ತಂದರೆ ಅದರ ನಂತರ ഞങ്ങൾക്ക് ಕೂಡ ನೇತೃತ್ವ ತಂದರೆ
മഹാനായ താജുൽ ഉലമ ഖദ്ദസറഹു തങ്ങളുടെ സുപുത്ര ഹയാത്ത് കാലത്തിലെ ನನ್ನ ನಂತರ ನನ್ನ ಮೂನೈತಿಕರು ಚೊಂತು ನಂಗೆ ತಂದೆ ಮಹಾನಾಯ ಖುರ್ರತ್ ಸಾದಾತ್ ಖೂರ ತಂಗಲ್ ഖദ്ദസറഹു അസീസ് 10 വർഷക്കാല നമുക്ക് നേതൃത്വം തന്നു ഞങ്ങളെ സമ്പൂർണമായിട്ട് ദീനീ ചൗക്കട്ടിൽ എങ്ങനെ ജീവിക്കണു ചൊന്തു ഞങ്ങൾക്ക് സമ്പൂർണമായിട്ട് ഞങ്ങൾക്ക് പഠിപ്പാടി തന്നേത്തിക്കൽ മഹാനായ ഖുറത്ത് സാദാത്ത് തങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് ഈ മഹാന്മാരെ മറക്കോക്കു സാധ്യമേ ഇല്ല. രണ്ടാമത്തേത് ഞങ്ങൾക്ക് ഇത്ര ബല നേതൃത്വം തന്ന സബലു ഞങ്ങൾക്കും ഞങ്ങളെ പല നെക്സ്റ്റ് ജനറേഷനും ഉള്ള അള്ളാഹുരെ പവിത്ര ദീനരെ ഇസ്ലാം ദീൻ്റെ ആ ചൗക്കട്ടിൽ ജീവിക്കുന്നു അല്ലാണ്ട് ഞങ്ങ അള്ളാഹു പൊരുത്തപ്പെടാത്തത് ഞങ്ങളും അതേപോലെ ഞങ്ങളുടെ കുടുംബം നെക്സ്റ്റ് പല ജനറേഷനും അള്ളാഹു ഞങ്ങളെല്ലാവരും സലാമത്താക്കട്ടെ. ചെന്ന് വലിയ ജവാബ്ദാരി എത്തിക്കരു ನಾನು ಚೆಮ್ಮೆ ಪಲ್ಕಬರಿಲ್ಲ. ಇಂದು ಈ ಅನುಸ್ಮರಣ ಕಾರ್ಯಕ್ರಮ ಇದು ಬೆಚ್ಚಿರಿ ಅಮೀನುದ್ದೀನ್ ಚಾರಿಟೇಬಲ್ ಟ್ರಸ್ಟ್ ಐತಿಕರು ಹಲೆಕೋಟೆ ഇവിടെ ഓഫീസും ഓപ്പൺ ആക്കുകൊണ്ടു തങ്ങൾക്ക് ഓഫീസ് ഓപ്പൺ ആക്കുന്നതും ಆ ಅನುಸ್ಮರಣ ಕಾರ್ಯಕ್ರಮ ಜಂಡು ಒರೇ ಜಾಗಿಲಾವಟ್ಟು ಚೊಂತು ಜಾವು ತೀರ್ಮಾನ ಆಗಿತ್ತೈತಿಕರು ಒಟ್ಟಿಗೆ ತೀರ್ಮಾನ ಆಗಿತ್ತೈತಿಕರು ಇಂದು ಅದ್ರೆ ಊಡಿ ಶಿಫ್ಟ್ ಹಾಕಿರಿ ഫിർസത്തെ എല്ലാ ആൾമാരും നാലക്കലി 27 താരീഖ് 2 ഉള്ളാലത്തിൽ ഞങ്ങളെ ദർഗത്തിൽ വെച്ചിട്ട് ഉള്ളാലത്തെ എല്ലാ 28 മുഹല്ലത്തെ എല്ലാ ആൾമാർ ഒട്ടി കൂടിയിട്ട് സന്തൽ എടുത്ത് പോണുകൊണ്ട് കൂറത്തേക്ക് ആ സന്തൽക്ക് എല്ലാവരും സഹകരിക്കണം മാത്രമല്ല അണ്ട് കൂറത്തേക്ക് എല്ലാവരും പറഞ്ഞു അതേ നാളത്തേക്ക് മഹാനായ ഞങ്ങളെ ഖാസി ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമ AP വസ്താദും അതേ നാളത്തേക്ക് കൂറത്ത് ബണ്ടി അതുകൊണ്ട് എല്ലാവരും നല്ല രൂപത്തിൽ സഹകരിക്കോರು ചൊന്തു ನಾನು ಇಂಡದ ಕಾರ್ಯಕ್ರಮದ ನಂಗೆ ಉದ್ಘಾಟನೆ ಆಗಿ ತಂದೆ ಇಂಡ ಆಫೀಸರ್ ಉದ್ಘಾಟನೆ ಆಗಿ ತಂದೆ ഞങ്ങളെ മഹാനായ മഷൂഹ് തങ്ങൾക്ക് ನಾನು ಇಂಡದ ಕಾರ್ಯಕ್ರಮದ ಸ್ವಾಗತ ಹಾಕರೆ അതേപോലെ ഞങ്ങൾ ഖതീബ് വസ്താദ് സ്വാഗത ಹಾಕರೆ അതേപോലെ ഞങ്ങളെ ഹമീദ് ഫൈസ് വസ്താദും സ്വാഗത ಹಾಕರೆ അതേപോലെ ഞങ്ങളെ ശിഹാബുദ്ദീൻ സഖാഫ് വസ്താദും സ്വാഗത ಹಾಕರೆ ജലാൽ വസ്താദും ഞങ്ങളെ ബഷീർ സഖാഫ് വസ്താദും അതേപോലെ ഷരീഫ് സൈദ് വസ്താദും ജിയാദ് തങ്ങൾക്കും ഖുബൈബ് തങ്ങൾക്കും എല്ലാ മുത്തും ആൾമാർക്കും ഒരേ പൽക്കത് സ്വാഗതാക്കി എൻ്റെ സ്വാഗതಕ್ಕೆ ಬಾಟ್ರೆ ಉದ್ಘಾಟನೆ ಇನ್ಶಾ ಅಲ್ಲಾಹ್ ഞങ്ങളെ മഹാനായ ജിയാദ് തങ്ങളാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി الذي كفى والصلاة والسلام على رسول الله الذي اصطفى وعلى آله الشرفاء أما بعد. ഞങ്ങളെ വേദിക്കലുള്ള ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങൾ, മസ്ഊദ് തങ്ങൾ, ഹനീഫ് ഹാജി, സെക്രട്ടറി ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് അടക്കം സഭയിലുള്ള മഹാനായ ഖുബൈബ് തങ്ങളടക്കമുള്ള നേതാക്കന്മാരെ, ഈ കാര്യക്രമത്തെ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡൻറ്റുമായിട്ട് മോണാക്കടക്കമുള്ള എല്ലാ നേതാക്കന്മാരും ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ, ഇന്നത്തെ കാര്യക്രമാധ്യക്ഷർ ചൊന്ന പോലെ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് യൂസുഫ് കമ്പൗണ്ടിൽ തീരുമാനിച്ചത് സുബ്ഹാനല്ലാഹ് ഞങ്ങൾക്കൂടെ പഠിക്കുള്ള നല്ല ഇത് ഇന്നലെ ജാവു ഉള്ളാളത്തെ നേതാക്കന്മാർ സുന്നത്ത് ജമാഅത്തിലെ നേതാക്കന്മാർ കൂടിത്ത് ഇണ്ട് ഞങ്ങളെ കാര്യക്രമം ഉണ്ട്. മഹാനായ ഖുറത്തു സാദാത്തിലെ മോണു ഞങ്ങൾക്ക് കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ പരിപാടി നിങ്ങൾ കാര്യക്രമ ഊടേക്ക് ഷിഫ്റ്റ് ആക്കണു ചൊന്താകുമ്പോൾ സമയനാവാത്തവന രണ്ട് പൽക്ക പറയാന്മാർ അങ്ങ് ഓൾറെഡി അനൗൺസ് ആക്കി തയ്യറ്, ഓൾറെഡി പിന്നെ ഇമേജും പിന്നെ സ്റ്റേറ്റസിനും എല്ലാം പ്രചാരാക്കി തയ്യറ് കാര്യക്രമം നടക്കരുത് ഹലക്കോട്ടയിൽ. പക്ഷെ എന്താക്കില്ല, നേതാക്കന്മാർ ഒരു വിശേഷം ഒന്നെങ്കിൽ പിന്നെ അവിടെ എന്താക്കോയില്ല, തിരിഞ്ഞു മറിയും നോക്കോയില്ല. അത് ഞങ്ങൾ അക്സെപ്റ്റ് ആക്കുക റെഡി ചൊന്തു അംഗീകരിച്ച് ഞങ്ങൾ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഞാൻ നന്ദി ചൊന്നു. വലിയൊരു വിഷയത്തിക്കർ അത് തന്നെയാണ് നമുക്ക് മഹാന്മാരായ നേതാക്കന്മാരും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തും ഇസ്രാഉം മിഅ്റാജ് ഉണ്ടായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാവു ഉറങ്ങിത്ത് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ അഭിപ്രായ പോലെ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ ഔത്ത് ഉറങ്ങിത്ത്
സുബൈലെ ആ ഒരു മുന്നൊരു മഹാനായ റസൂലുള്ളാഹി മിഅ്റാജ് ഇസ്രാ പോയിട്ട് മിഅ്റാജും ആയിട്ട് ബന്ധു അങ്ങനെ സുബൈലെ ഈ വിഷയങ്ങൾ സമുദായത്തിക്ക് എങ്ങനെ തെരിപ്പാട്ടോണു ചൊന്തു വലിയ ബേജാറിൽ വരുമ്പോ ശത്രുക്കളെ നേതാക്കന്മാർ കേൾക്കാറ് യാ മുഹമ്മദ് എന്തെങ്കിലും വിഷയം ഉണ്ടാണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടുണ്ട് എന്തിനാ കേൾക്കാറ് എന്തൊരു വിശേഷമില്ലേ മഹാനായ റസൂലുള്ളാഹി ഫസ്റ്റ് ഇസ്രാ അവിടെ ചൊന്തു കൊടുക്കും അതെ എന്തിനാണ് വിശേഷം ചൊന്നെങ്കിൽ ഞാൻ ഇന്നലെ വിശുദ്ധ ഖുദ്സ്ക്ക് പോയി തിന്നാൻ അങ്ങ സുബ്ഹാനല്ലാഹി ജല്ല ജലാലു എന്തിരെ ഇന്നലെ ജാവു ഖുദ്സ്ക്ക് പോയിരൻ അതെ ഇന്നലെ ജാവു ഞാൻ ഖുദ്സ് വിശുദ്ധ ഏകദേശം അണ്ടത്തെ കാലത്ത് തിങ്ങളുകട്ടലെ വാഹനത്തിൽ അഥവാ ഒണ്ടൽ സഞ്ചരിക്കേണ്ട ജാഗെ ജാവു സുബൈലുൾക്ക പോയിട്ട് പറഞ്ഞേണ്ട മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ചൊന്താമ്പോ ഇത് ശത്രുപക്ഷത്തുക്ക് വിശ്വസിക്കുക ഒരു കാലം സാധ്യല്ലേ അങ്ങ് ചൊല്ലാറ് നേര് ഇത് ഞാൻ എന്റെ സമുദായത്തുള്ള കൂട്ടിയോണ്ട് വേണ്ടേ നിങ്ങൾ ചൊല്ലോ റെഡിയുള്ളാറ് മഹാ റസൂലുള്ളാഹി ചൊന്നാണ് ചൊല്ലോ റെഡിയുള്ള അങ്ങനെ സുബ്ഹാനല്ലാഹ് അങ്ങനെ എല്ലാ നേതാക്കന്മാരും അങ്ങനെ തക്കറാറ് വാ അജബാ തല കൈവച്ചിട്ട് എന്തൊരു വിഷയമാവാ ഇയാൾക്ക് ഇപ്പെങ്കിലും ആൾമാർക്ക് ഒന്തവറ ഇയാൾക്ക് സമയമില്ല ചൊന്തു അങ്ങനതായ ഭാഷയില് എന്താണ് മജുനുണ്ടല്ല ചൊല്ലുകൊള്ള തുടങ്ങിയാറ് അങ്ങനെ അങ്ങ് ചൊല്ലാറ് നമുക്ക് കിട്ടിയ നല്ലൊരു അവകാശം ബഹുമാനപ്പെട്ട ഫട്ല ഫൈസ് ഉസ്താദ് ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നുകൊണ്ടുള്ളതാണ് അല്ലാഹു തആല ഉസ്താദിനെ ഹജ്ജിക്ക് ഖബൂലിയത്ത് നൽകട്ടെ ഉസ്താദിന്റെ കൂടെ അവിടുത്തെ മുഹിബികളാണ് അവിടുത്തെ ശിഷ്യന്മാരാണ് ഇവിടെ ധാരാളമുള്ളത് അല്ലാഹു തആല ഞങ്ങൾക്കും അവനക്കും ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ചു തരട്ടെ ചൊന്നോണ്ട് വന്നി അപ്പ ശത്രുക്കളൊക്കെ കൂട്ടി താമത്തുക്കു അങ്ങ് ചൊല്ലാർ ഞങ്ങൾക്ക് കിട്ടിയ നല്ലൊരു അവകാശ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേ അറ്റം പിരിച്ചു വെച്ച് നബി തങ്ങൾക്ക് താങ്ങും തണലുമായി തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുട്ട പോകെ തങ്ങൾ തീരുമാനാക്കിറാറ് എല്ലാവരും ഒട്ടിಗೆ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി ചൊല്ലാറ് ഓ അബൂബക്കർ ഇന്നലെ ജാവു നിങ്ങൾ ഒട്ടികല്ലിനെ ഓക്കു മുഹമ്മദും നിങ്ങൾ ഒട്ടികല്ലിനെ ഓക്കു യെസ് ഇപ്പന്റെ അല്ല ഞങ്ങൾ മുന്നലേ ചൊന്നോണ്ടുള്ള മുഹമ്മദ് സമില്ല നിങ്ങളൊക്കെ തെറുതപ്പാട്ടിയുണ്ടൊക്കെ ഞങ്ങൾ നിങ്ങൾ മുന്നലേ ചൊന്നോണ്ടുള്ള നിങ്ങൾ നമ്പിത്തിൽ ഇപ്പന്റെ കേടുത്ത് അല്ല എനിക്ക് വിഷയം കൊണ്ടുണ്ട എന്തേ ഞാൻ ഇന്നലെ ജാവു നിങ്ങളൊട്ടിಗೆ ദയിച്ച് നിങ്ങളൊട്ടിಗೆ ഉറങ്ങിയ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ ചൊല്ലാറ് ഖുദ്സ്ക്ക് പോയിട്ട് വന്ന ചൊന്തുണ്ട് അപ്പ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കറു നായകത്വ നേതൃത്വത്തെ എങ്ങനെ മഹാൻ അംഗീകരിക്കും ഉടനെ ചൊല്ലു എന്റെ ഹബീബ് അങ്ങനെ ചൊന്താകേടും അതെ ഇന്നലെ ജാവു നിങ്ങളൊട്ടിಗೆ ഉറങ്ങിയ ഹബീബ് മുഹമ്മദ് ചൊല്ലു ഞാൻ എവിടെ പോയിട്ട് വന്നേ ഖുദ്സ്ക്ക് പോയിട്ട് വന്നേണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് ചൊല്ലു എന്റെ ഹബീബ് അങ്ങനെ ചൊന്തിന്നെങ്കിൽ ഞാൻ സ്വദ്ദഖതു ഞാൻ അതിരെ വാസ്തവമാക്കിയ ഞാൻ അതിരെ നമ്പിയ ചൊന്തു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു പറയും നോക്കില്ലേ നായകത്വ നേതൃത്വ ഒന്ന് ചൊല്ലുമ്പോഴത്തേക്കും അത് ഹൈറാണെങ്കിലും അല്ലെങ്കിലും നേതാക്കന്മാർ ഒരു വിഷയം ചൊന്നെങ്കിൽ ഞങ്ങൾ എന്താക്കണു അംഗീകരിക്കോക്കുള്ളേ എന്താണ് കൽബ് ഞങ്ങൾക്ക് വേണം അങ്ങനത്തെ ഒരു മൂമിൻ ഞങ്ങാവണം അതിൽ ഇസ്ലാം ജമാഅത്ത് ബാബക്ക് പടുപാടുന്ന മഹാനായ നേതാക്കന്മാരും പിന്നെ ആലിമീങ്ങളുള്ള ഇതാണ് മജീദ് ചൊല്ലു ഉദ്ദേശിക്കുന്നത് നമുക്ക് ജമാഅത്ത് ബാബ് പടുപാട്ടില്ല ഒരു ഇമാമിനേക്കാൾ എല്ലാ വിഷയത്തിലും ഷുറൂത്തുൽ ജമാഅത്ത് ഷർത്തുകൾ പലതുമുണ്ട് അവിടെ എന്താ തീറ ഇമാമരെ ഓർട്ടക്കാക്കിയിട്ട് മാമും പോക്കി തീറ ഒരു ഫർള് കൊണ്ട് മുന്നൽ പോയെങ്കിൽ ഹറാമാണ് രണ്ട് ഫർള് കൊണ്ട് കരുതി കൂട്ടിട്ട് മുന്നൽ പോയെങ്കിൽ അവൻ എന്താണ് അവന്റെ നിസ്കാരം ബാത്തിലാണ്ട് ഇസ്ലാം പടുപാട്ടോ നായകത്വത്തെ ഓവർടേക്ക് ആക്കിയിട്ട് പോണ്ടേ ഒരു വിഭാഗം ഞങ്ങൾക്ക് അവ തീറ അല്ലാഹു തആല ആ എന്താണ് ഞങ്ങളെ നേതാക്കന്മാരെ പരിപൂർണമായിട്ട് അംഗീകരിക്കുന്ന ഒരു വിഭാഗത്തിൽ പെടുത്തി തരട്ടെ മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളെ ഉറൂസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ കാര്യക്രമം ഇവിടെ നടന്നുകൊണ്ടുള്ളത് മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളെ കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട തങ്ങളെ മൂത്തോണ്ട് പോണു അല്ലാഹു തആല ആഫിയത്തും സുഹത്തും നൽകട്ടെ ഈ സഭയ്ക്ക് വന്നു അയാൾക്കും ഞങ്ങൾ സ്വാഗതമാക്കിയിട്ടുണ്ട് അപ്പം ഞാൻ മഹാനായ ജലാൽ തങ്ങളും സഭയ്ക്ക് വന്നുകൊണ്ടുണ്ടോ IKC വേണ്ടിയിട്ട് സ്വാഗതമാക്കിയിട്ടുള്ള മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ ഒരു ഏകദേശം നമുക്ക് ഗുന്തുള്ള പോലെ ഒരു
10 വർഷം ആവുണ്ട് വിചാരിക്കിற ഒരു എന്തായാലും ഒരു 8 വർഷം മുന്നോളൂ ഉള്ളാലത്തിലെ ഒരു എന്താണ് റൂളിംഗ് മാനേജ്മെന്റ് ഇഷ്യൂസ് വിഷയത്തിൽ തെല്ല് ബേജാറായിട്ട് അലേക്കളത്തുക്ക് 27 ജാവൂറുണ്ട് അലേക്കളത്തുക്ക് ഉണ്ട് അണ്ട് മഹാനായ ഖുറത്തു സാദാത്ത് പിന്നെ പല വിഷയങ്ങളും ചൊന്തു കൂട്ടത്തിൽ ചൊന്തു നിങ്ങൾ 27 നോമ്പ് 27 ജാവു ഖുർആൻ കൊണ്ട് നിങ്ങൾ ശൂലാവണം ഖുർആൻ എത്തിക്കണം ഞങ്ങളെയെല്ലാം നിങ്ങൾ ഖുർആൻ നിരന്തരം ഓതുറങ്ങാവണം ನಾನು ಕಿಬುರ್ಗೆ വേണിத்து சொல்றல்ல நான் எதுக்கு மகானாய ഖുറത്തു സാദാത്തங்க சொல்றேன் நான் கெபுருக்கு சொல்றமா அல்ல நான் சொன்னோண்டுல்ல அல்ஹம்துலில்லாஹ் அல்லாஹ்வுற ஃபضل ஆல்மார்க்கு தெரிப்பாட்டி கொடுக்கணும்டான ഖുർആൻ சொல்றேன் ഖുറത്തു സാദാത്തங்க சொல்றൂ ഇണ്ട நான் 28 ഖത്മ പൂർത്തിയാക്കിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ട് 27 ജാവ് ആവുറത്തര ഇത് അത് ഓൺലൈൻ ആ പ്രോഗ്രാം ഇൻത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും 26 നോമ്പ് കഴിഞ്ഞിട്ട് 27 ജാവുറുണ്ട് അലേക്കളത്ത് വന്ന മഹാനായ ഖുറത്തു സാദാത്തങ്ങ ചൊല്ലു 28 ഖത്മു ഞാൻ പൂർത്തിയാക്കിയിട്ടാണ് നിങ്ങളുടെ പറഞ്ഞ് നിങ്ങൾ മനസ്സ് കൂട്ടി നിങ്ങൾക്ക് പൂർത്തിയാക്കാറുണ്ട് ഞങ്ങൾ ഇതിൽ മനസ്സിലാക്കണം അത് സാധ്യമാ പോസിബിൾ ആണ് ഞങ്ങളെ കൊണ്ട് സാധ്യമാ ഞങ്ങൾ ഈ മഹാനായ തങ്ങളെ ഈ പൽക്ക് കേട്ടത് ശ്രമിച്ച ധാരാളം ആൾമാരുള്ളാറ് മഹാനായ അതാവുല തങ്ങം വെച്ചൊന്നില്ലേ നാണ് ജാവും പോളും ട്രൈ ആക്കിയതാമോ നക്ക് മാക്സിമം ആക്കോ 10 ഖത്മുണ്ട് അപ്പൊ മഹാനായ ഖുറത്തു സാദാത്തങ്ങൾ എന്തിരെ കാളി എത്രമാ മഹൽ ആൾമാർ മഹാന്റെ ഭണ്ഡാറ് വിശുദ്ധ റമളാൻ തറാവി നിസ്കാരം മറ്റുള്ള സുന്നത്ത് നിസ്കാരം എല്ലാം ഇൻതും 28 ഖത്മ ആക്കണമെങ്കിൽ ഒരു നാൾ മിനിമം ഒരു ഖത്മ പോലെ മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾക്ക് ഓതോ കൈത്തിന്നെങ്കിൽ അതാണ് മഹാനായ തങ്ങളെ കറാമത്ത് നമുക്ക് മനസ്സിലാക്കുള്ളേ സാധാരണ കൊണ്ട് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു വിശുദ്ധ റമളാനിൽ 2 ഖത്മാക്കി ഖുറത്തു സാദാത്ത് തങ്ങ ഒരു ഖത്മാക്കണമെങ്കിൽ അവിടത്തെ അത് വിലായത്ത് കൊണ്ടേ സാധ്യമായിട്ടുണ്ട് ഞങ്ങൾ മനസ്സിൽ എന്താ കുറെ വിശ്വസിക്കുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കങ്ങളാണ് പിന്നെ അതുമായി മഹാനായ തങ്ങളെ കറാമത്ത് ധാരാളം രണ്ട് അലേക്കളത്തിലെ ധാരാളം എനിക്ക് ചൊല്ലുകൊണ്ടു ഒരു വലിയ കിഡ്നി പേഷ്യന്റ് എന്നെ പള്ളിയിലെ മുട്ടമി അയാൾ നന്റെ സ്വന്തം ചൊന്ന വിഷയമുണ്ട് നക്ക് കിഡ്നി ദൈത്താമത്തോ ഡോക്ടർ കംപ്ലീറ്റ് കൈവിട്ടാറ് വീക്ക്ലി 3 ഡയാലിസിനൊക്കെ ആയോണ്ടിട്ട് 3 പെട്ട ഡയാലിസ് ആയോണ്ടിന്ന് നാനും എൻ്റെ ഫാമിലിയും എന്താക്കിയത് ഖുറത്തു സാദാത്ത് തങ്ങളെ സന്ദർശിച്ചപ്പോ തങ്ങ 41 യാസിൻ ചൊല്ലു 41 കലീറ് പെറവും ഞങ്ങൾ വിട്ടില്ല ചൊന്ന അപ്പൊ എഗെയിൻ 41 ഓതൂറും ഞങ്ങൾ തളർന്നില്ല വീണ്ടും 41 ഓതിയ 41 ഓതിറ്റും എൻ്റെ ഫാമിലി വിട്ടില്ല മഹാനായ തങ്ങളെ സന്ദർശിച്ച തങ്ങൾ ചൊന്തു 2:41 കഴിഞ്ഞല്ലേ ഇനി അസ്ഹാബുൽ ബദറിന്റെ പേരിൽ ഒരു ഖത്മുൽ ഖുർആൻ ഓതൂറും സുബ്ഹാനല്ലാഹ് അയാൾ ചൊല്ലു അങ്ങനെ തങ്ങൾ എൻ്റെ കയ്യിൽ നേരിട്ട് അല്ലാഹു സാക്ഷി എൻ്റെ കയ്യിൽ ചൊന്ന വിഷയമാണ് ഞാൻ 10 ഖത്മു 10 ജുസ് ഓതുമ്പോ സുബ്ഹാനല്ലാഹി ജല്ല ജലാലു നെക്സ്റ്റ് നാ ട്രീറ്റ്മെന്റ് പോകുമ്പോഴത്തേക്കു ഡോക്ടർ ചൊന്തു എന്തിരെ ട്രീറ്റ്മെന്റ് ആക്കിക്കൊണ്ടുള്ളാറുണ്ട് അയാൾ ചൊന്തു എന്തും ഇല്ല ഞാൻ ആക്കിക്കൊണ്ടുള്ള ട്രീറ്റ്മെന്റ് ഓൺലി എന്തിരെ പിന്നെ അങ്ങനെ ഖുറത്തു സാദാത്ത് തങ്ങളെ പേര് ചൊന്തു ഞാൻ അത് ഓതിയിട്ടുള്ള അപ്പോൾ ചൊന്തു നിങ്ങളത് ക്രിയേറ്റിൻ ഇംപ്രൂവ് ഉണ്ട് നിങ്ങൾ എന്താക്കൊരു 2 വാർത്ത് കൊടുക്ക ഡയാലിസ് ആക്കിയ മയാവും 20 ഖത്മുത്തി 20 ജുസ് ಅವರು പിന്നെ അത് പോയിട്ട് വാർത്ത് കൊടുക്ക ഇതൊരു ജുസ് ഇത് എന്താക്കറ് ഡയാലിസ് ആക്കറ് 30 ജുസ് പരിപൂർണ്ണ ഖത്മാകുമ്പോൾ പിന്നെ അയാൾക്ക് ഡയാലിസ് ആക്കേണ്ട ആവശ്യം വന്നില്ല സുബ്ഹാനല്ലാഹി ജല്ല ജലാലുഹു അല്ലേ അതുകൊണ്ട് ഇപ്പം മനസ്സിലാക്കുള്ളൂ മഹാനായ ഖുറത്തു ഇത് എൻ്റെ ഓർത്തരല്ല ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ അനുഭവം ഉണ്ട് മഹാന്റെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ മഹാന ഖുറത്തു സാദാത്ത് തങ്ങൾ കൂടെ അവിടുത്തെ വാപ്പ താജുൽ ഉലമയുടെ കൂടെ സ്വർഗ്ഗലോകത്തിൽ അല്ലാഹു തആല ഞങ്ങളെ ഒരുമിച്ച് കൂട്ടട്ട് ഞങ്ങളെ പാത പിന്തുടരുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടും ചൊന്തു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ചൊല്ലി ഖുർആൻ ആയത്ത് ഓതിട്ട് ഈ കാര്യക്രമത്തെ ഉദ്ഘാടനാക്കിയതായിട്ട് എന്നസാക്കാനുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഈ കാര്യക്രമത്തിൽ വന്നരെ ബഹുമാനപ്പെട്ട ഇസ്ലാമിക് നോളജ് സെന്റർ ചെയർമാൻ തുലസി ജലാൽ തങ്ങൾ, അതുപോലെ കുറത്തങ്ങളിലെ മൂത്തോൻ്റെ മോനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജിനൈദ് തങ്ങൾ പ്രത്യേക സ്വാഗതമാക്കിയുള്ളത്. അതുപോലെ കഴിഞ്ഞ 28-30 വർഷത്തിൽ ഈ റായത്തിൽ ദീന ഖിദ്മത്ത് എടുത്തുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട MC മുഹമ്മദ് ഫൈസി മുഹമ്മദ് ഉസ്താദിവിടെ വന്നിട്ട് ഉസ്താദകം സ്വാഗതമാക്കിയുള്ള ഇൻഷാ അല്ലാഹ് ടൈം നല്ല കുറച്ചുള്ളത് കൊണ്ട് നെക്സ്റ്റ് ഗസ്റ്റുമാർ ജമിദിൻ്റെ പൽക്കവരെ പോലെ ഇൻഷാ അല്ലാഹ് പ്രാസ്താവിക ഭാഷയിൽ ബഹുമാനപ്പെട്ട ഷിയാബ് സഖാബ് ഉസ്താദിനെ വിളിച്ചുകൊണ്ട്
അതിൽ പിന്നെ ഇൻഷാല്ലാ ഫൈസി ഉസ്താദിൻ്റെ ഭക്തവർക്ക് ഇൻഷാല്ലാ പ്രോഗ്രാം കണ്ടിന്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഖുറത്ത് സദാത്ത് തങ്ങളെ, സുപുത്ര സയ്യിദ് മസ്ഊദ് തങ്ങൾ, അതുപോലെ ബഹുമാനപ്പെട്ട മോഹൻ ഫൈസ് ഉസ്താദ്, അതേപോലെ സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ, സയ്യിദ് സിയാദ് തങ്ങൾ, സയ്യിദ് ഹുബൈബ് തങ്ങൾ, അതേപോലെ ദർഗാ അധ്യക്ഷർ ബിജി ഹനീഫാജി, അതേപോലെ സയ്യിദ് ജുനൈദ് തങ്ങൾ, ബഹുമാനപ്പെട്ട കില്ലൂർ ഫൈസ് ഉസ്താദ്, അതേപോലെ ഞങ്ങളെ ജലാലുദ്ദീൻ മദനി ഉസ്താദ്, അതുപോലെ ബഷീർ സഖാഫി അടക്കമുള്ള ഷരീഫ് മദനി അടക്കമുള്ള എല്ലാ നേതാക്കന്മാർ, ഇവിടെ കൂടിയ എല്ലാ ഉസ്താദുമാർ, അതേപോലെ എല്ലാ മുഅ്മിനീങ്ങളും, ബഹുമാനപ്പെട്ട താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങ 62 വർഷം നിങ്ങൾക്ക് നേതൃത്വം തന്ന് ഈ റായത്തെ ഉള്ളാള റായ ആക്കിത്ത് ധാർമ്മികമായിട്ട് ഇത്ര ബലവണിക പറഞ്ഞു. കാരണം ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങളെ പിന്നെ ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട താജുൽ ഉലമ എത്തിക്കൽ, ആ താജുൽ ഉലമ വിട്ടു പോകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു നിധി എത്തിക്കൽ ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് കൂറത്തങ്ങൾ. ആ തങ്ങൾ 10 വർഷം ഞങ്ങൾക്ക് ദിട്ടമായ നേതൃത്വത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിലും അതുപോലെ ഞങ്ങളെ ആദർശത്തെ വിഷയത്തിൽ യാതൊരു അഡ്ജസ്റ്റ്മെന്റും അതുപോലെ കോംപ്രമൈസും എന്തും ഇല്ലാണ്ട് സുന്നത്ത് ജമാഅത്ത് ഞങ്ങളെ നേതാക്കന്മാരെ പിറവത്തിൽ അടിയുറച്ച് നിൽക്കണമെന്ന് ചൊല്ലുന്ന രൂപത്തിൽ നേതൃത്വം തന്നെ ഒരു മഹാനൈതികർ ബഹുമാനപ്പെട്ട ഖുറത്ത് സാദാത്തങ്ങൾ. ഇവിടെ സിയാത്തങ്ങൾ ചൊന്ന പോലെ കറാമത്ത് ഞങ്ങൾ ചെമ്മാൽമാർ അനുഭവിച്ചത് എത്തിക്ക് സിയാത്തങ്ങൾ ചൊന്ന ആ വിഷയം നക്കും അതേ ഉഷാറില്ലാത്ത അയാളെന്നൊക്കെ ചൊന്നത് ഇപ്പം അത് അയാളെല്ലാം മരിച്ചു പോയിട്ട് അയാൾ ആ വിഷയം കറക്റ്റ് എത്തിക്കുന്നത് നക്കും അനുഭവത്തിലുള്ളത് എത്തിക്കുന്നത്. അപ്പോൾ അള്ളാഹു ബഹുമാനപ്പെട്ട ഖുറത്ത് സാദാത്ത് തങ്ങളെ പദവി ഏറാക്കി കൊടുക്കട്ടെ, അതേപോലെ അങ്ങനെ സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് വലിയ ദർജ കൊടുക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അയാളെ മദദ് അള്ളാഹു തരട്ടെ. ചൊന്തു ഈ പ്രോഗ്രാമുക്ക് ആശംസ ചൊല്ലറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹ്. ആദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, ദർഗാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ, പ്രവർത്തകന്മാരെ, അല്ലാഹു തആല ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ നിലക്കുമുള്ള ഐശ്വര്യവും സമാധാനവും സന്തോഷവും നമുക്ക് നൽകുമാറാകട്ടെ. വിശാലമായൊരു ഓഫീസ് അവിടെ ഉണ്ടായിരുന്നത് ഇങ്ങോട്ട് മാറി എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്, അല്ലേ? ഇതിൻ്റെ വിശദ ചരിത്രമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇപ്പം ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ പേരൊക്കെ മാറിയിട്ടുണ്ട്, നല്ലൊരു നോളേജ് സെൻ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നല്ല ബുദ്ധി വികസിക്കുന്ന രൂപത്തിലുള്ള വിജ്ഞാനം പകരാൻ ഈ ഓഫീസിന് അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ. ഓഫീസിന് നൽകാന്ന് പറഞ്ഞാൽ ഓഫീസിൽ വരുന്നവരും വരേണ്ടവരുമായ ആളുകൾക്കൊക്കെ ഉണ്ടാവുകയെന്നാണ്. അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങളും ഞാനും ഒരുമിച്ചാണ് ഇറാനിൽ പോയത്. വേറെയും ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. മസൂദ് തങ്ങളടക്കമുള്ള ഞങ്ങളൊക്കെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പോൾ ഇറാനിൽ പോയപ്പോൾ 91% ഷിയാക്കളാണ് അവിടെ. 9% ആളുകളെ സുന്നികളുള്ളൂ, നമ്മളെ സുന്നികൾ. പക്ഷെ അഹ്ലു ബൈത്തിനോട് ഷിയാക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാദാത്യങ്ങളോട് അവർക്ക് വലിയ ഇഷ്ടമാണ്. ചെറിയൊരു സയ്യിദാണെങ്കിലും വലിയ ദർഗ ഉണ്ടാകും, വലിയ ദർഗ. ഈ തങ്ങൾ എല്ലാ സ്ഥലത്തും പോകും. തങ്ങൾക്ക് സിയാറത്ത് വലിയ ഇഷ്ടമാണ്. തങ്ങളൊരു പ്രാസംഗികനല്ല, നമുക്കെല്ലാവർക്കും അറിയാലോ. ഒരു പൊട്ടിപ്പൊട്ടിക്കുന്ന ആവേശമുണ്ടാക്കുന്ന സ്പിരിറ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രാസംഗികനല്ല. എന്നാൽ ദുആക്ക് വല്ല ചിട്ടയുണ്ടോ? അതുമില്ല. എന്നാലും ആളുകൾ തങ്ങളെ പിന്നാലെ കൂടുന്നു. എന്തെങ്കിലും ഒന്നും ഇല്ലാതെ കൂടുമോ? അത് കുറച്ചൊക്കെ കൂടുള്ളൂ, പിന്നെ തള്ളും. പക്ഷെ ഇതങ്ങനെയല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തങ്ങൾ മുന്നോട്ട് തന്നെ. അത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന രൂപത്തിൽ തങ്ങൾ നമ്മളുമായി ഇവിടെ പറയുകയും ചെയ്തു. ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും മേപ്പൊട്ടുക്കിയത്. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. കുറ്റം പറഞ്ഞവർക്ക് മാപ്പ് ചോദിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ പരിസരത്തും നമുക്കൊക്കെ അറിയുന്ന യാഥാർത്ഥ്യമാണിത്. ഞാനതൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. തങ്ങളെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടെ വെച്ച് ഉള്ളാളത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ പുലർന്നത് ഇവിടെ നിന്ന് കണ്ടു. എന്നിട്ട് തങ്ങൾ എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ അന്ന് ഇറാനിൽ വെച്ച് പറഞ്ഞത് ഇവിടെ നടക്കുന്നില്ലേ എന്നോട് ചോദിച്ചു.
എന്നോട് ചോദിച്ചു തങ്ങൾ. അപ്പോൾ അതാണ്. അപ്പോൾ ആ തങ്ങൾക്ക് അള്ളാഹു ദറജ ഉയർത്തട്ടെ. അഹ്ലു ബൈത്ത് അമാനുല്ലി ഉമ്മത്തി, നമ്മുടെ അമാനാണ്. നമ്മുടെ ഈ ഉമ്മത്തിന്, ഈ സമുദായത്തിന് നിർഭയത്വം നൽകുന്ന ഒന്നാണ് അഹ്ലു ബൈത്ത്. അപ്പോൾ അഹ്ലു ബൈത്തിനെ കൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഷാഫിമാ പറഞ്ഞതുപോലെ എല്ലാത്തിനും വസീല അത് തന്നെയാണ്. നമ്മളെ അള്ളാഹു സാദാത്തിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തി തെരുമാറാവട്ടെ. തങ്ങളുടെ ഉറൂസ് അടുത്ത് വരികയാണ്. എല്ലാ നിലക്കുമുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ നമ്മൾ മനസ്സ വാച കർമ്മണ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞ് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ച് അള്ളാഹു നമുക്കൊക്കെ ഹജ്ജ് ഉംറ സിയാറത്തുകൾ നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. മദനി തങ്ങളുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. താജുൽ ഉലമയുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. ഖുറത്തു സാദാത്തിൻ്റെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവരുടെയൊക്കെ പൊരുത്തത്തിലായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അതിൽ ചെയ്താലിത്തങ്ങളും ഇപ്പുറത്തെ റൂമിൽ ഇന്ന് തിക്കറി ഇമ്പിച്ചാരി തങ്ങവും വേറെ ജനറൽ നിങ്ങളെ തങ്ങളെ വാപ്പ. അപ്പോൾ അപ്പമേ തലരെ ടൊപ്പി എടുത്ത് நான் கண்டதிக்கல சொல்ற விஷயத்துக்கு பனியான் லிக்கும் ஒரு கம்பாய் முண்டும் ஒரு பனிയാണ് ഒരു തൊപ്പി വലിയൊരു ആഡംബരന്തും മൂപ്പർ ജീവിച്ചിരിക്കല്ലേ ആവട്ടെ. അത് നമുക്ക് മാതൃക. പൽക്കത്തിൽ മാത്രം സുന്നത്ത് ജമാഅത്ത് വിരോധ 6 ಬಂದೆങ്കിലും അണ്ടും വീണ്ടും വീണ്ടും ഇൻ്റെ അവിടെ സിയാറത്ത് പോകണമെങ്കിൽ സുന്നത്ത് ജമാഅത്ത് എതിരേറ്റ് ആരെങ്കിലും പോയെങ്കിൽ അവിടെയും നമുക്ക് അത് നാശത്ത് തീരും. അത്രയുമുള്ളേ. അപ്പോൾ ഇത് മനസ്സിലാക്കുള്ള തങ്ങന്മാർ ചൊന്നെങ്കിൽ 6 എത്ര ചെറിയാവട്ടു എത്ര വലിയാവട്ടു. ഇപ്പോൾ നമുക്കിപ്പോൾ ഞങ്ങളെ ജലാൽ തങ്ങൾ മുട്ടത്ത് പൂക്ക് മണില്ല അത്തരമുള്ളേ അങ്ങനെ എവിടെമാ എത്തതരം ഞങ്ങൾ നല്ല തിന്നെങ്കിൽ ആവട്ടെ. അള്ളാഹു ഞങ്ങളെല്ലാവരെയും ഞങ്ങളെ പുറത്തുള്ള ജീവിക തൗഫീഖ് ചെയ്യട്ടെ. ഇനിയുള്ള ജീവിതത്തിലും അഹ്ൽ ബൈത്തിലെ ആ ഇഷ്ടത്തിലും പുറത്തുള്ള ജീവികൾ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ അവകാശമാക്കി തന്നെ നിങ്ങൾക്ക് അഭിനന്ദനാക്കരെ. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഖത്തീബ് ഉസ്താദ് ഒരു 2 പൽക്ക ആശംസകൾ. അതിൽ പിന്നെ ബഹുമാനപ്പെട്ട മസൂദ് അങ്ങ് പൽക്കറുണ്ടു. അതിൽ പിന്നെ ഞങ്ങളുടെ വിശദമായ ഭാഷണ ഹമീദ് വൈദ്യ ഉസ്താദ് കാത്തോണ്ടുണ്ടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. വെള്ളിയാഴ്ച ജാവു ഒരുപാട് സയ്യിദന്മാരുടെ സാന്നിധ്യത്തിൽ, ആലിമീങ്ങളുടെ സാന്നിധ്യത്തിൽ ചെറിയ ഒരു സദസ്സാണെങ്കിലും ഇതിലെ ഘനത്തെ ഇതിലെ പിന്നെ ഗട്ടി ബലിയായിട്ട് കയറും. എന്തുകൊണ്ടും ദുആക്കുത്തര കിട്ടുന്ന സദസ്സ്. മഹാനായ ഖുറത്തു സാദാത്ത് മഹാനവറുകൾ എല്ലാവർക്കും ഓരോന്ന് അനുഭവമുണ്ട്. അനുഭവങ്ങൾ ഇപ്പോൾ മൈക്ക് എല്ലാവരും തന്നിട്ട് എല്ലാവർക്കും ചൊല്ലിക്കും. അത്ര വലിയ ചെറിയ ഒരു പ്രായത്തിലും ഞങ്ങളെ കണ്ണതൂരിൽ അള്ളാഹു തന്ന വലിയൊരു നിധിയായിട്ട് കയറും. നമുക്ക് ഒറ്റ ഒന്നേ ചൊല്ലുള്ളേ. ഈ വലിയ ഭാഗ്യം കേട്ട് എനിക്ക് തെയ്യുള്ള ആളാണ് ഇവിടെ അധ്യക്ഷൻ എന്ന പോലെ. അള്ളാഹു ഞങ്ങളുടെ പരിസരത്ത് ഓടം കിട്ടാത്ത എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടി. ഈ റായത്തെ ഞങ്ങൾ എല്ലാ ആൾമാരും ആ താജുൽ ഉലമയും ഖുറത്തു സാദാത്ത് തങ്ങൾ ഞങ്ങൾക്ക് കാട്ടിത്തന്ന ആദർശം, ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ ആശയാദർശത്തിൽ എന്തും ഞങ്ങൾ മരണം വരെ ഞങ്ങളും ഞങ്ങളുടെ ശേഷം തലമാറും പിടിച്ചു നിൽക്കുക വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണ ഈ സദസ്സ് കൊണ്ടാവുന്നുണ്ട്. തോറുംപ്പെടുത്തിയിട്ട് എല്ലാവിധ ആശംസ അറിയിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ಅದಕ್ಕೆ ಮುಂದೆ ಓರ್ಮೆಂಟ್ ഞങ്ങളെ അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് അർഹ വ്യക്തിക്ക് ബുക്ക് കൊടുക്കാറ്. അതിൽ ഒരു ഉദ്ഘാടന കാര്യമായിട്ട് ഒരു ജണ്ട് നമുക്ക് കൊടുത്തിട്ട് ഉദ്ഘാടനമായിട്ട് അതിൽ കൊടുക്കുന്ന ബഹുമാനപ്പെട്ട മസൂദങ്ങളും അതേപോലെ ജുനൈദങ്ങളും അതേപോലെ അമീനുദ്ദീൻ്റെ നേതൃത്വയെ ഓണാക്കം പോയിട്ട് കൊടുക്കും. الله أكبر الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر ولله الحمد. ഇതിനോട് 2 പേർക്ക് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് ഖുറത്തങ്ങളുടെ മൂത്തോണോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
കൂടുതലൊന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. ഈ സ്ഥാപനത്തെ അള്ളാഹു അഭിവൃദ്ധിയിലാക്കട്ടെ. പ്രത്യേകിച്ച് തജലുൽ മുപ്പാപ്പ 60 വർഷത്തോളം ഖാദിയായി ഈ നാടിന്, അതേപോലെ അതിനുശേഷം അളാപ്പ ഖുറത്തു സാദാത്ത് അളാപ്പയും ഈ നാട്ടിനെല്ലാമായി നിന്ന് അവരുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. അവർ കൂടെ അള്ളാഹു സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അവർ കാണിച്ചു തന്ന മാതൃകയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകന്മാർക്കും പരിശുദ്ധ ദീനി ഖിദ്മയിലായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ദുആവസ്യത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുദീർഘമായി പ്രസംഗിക്കാനല്ല, സ്റ്റേജിലും എന്നല്ല സദസ്സിലുള്ള മുഴുവൻ സയ്യിദന്മാർ, ആലിമീങ്ങൾ, മുഹിബ്ബീങ്ങൾ ഇൻഷാ അല്ലാഹ് ബാപ്പാൻ്റെ ആയി നല്ല തിരക്കിൻ്റെ അടുത്ത് ഇവിടെ വരുന്നത് ഒന്നും ഉണ്ടാകണല്ലോ. ഉപ്പാൻ്റെ ആലോചിച്ചിട്ട് വരാണ്ടിരിക്കാൻ നമുക്ക് പറ്റുമല്ലോ. അവിടെ 100 പടി വേറുണ്ട്, ഇവിടെ 100 പടി വേറുണ്ട്. പിന്നെ മുമ്പേ എന്താ പേര് മോണോക്ക് ഓരോ ഏൽപ്പിച്ചും പിന്നെ പറയാണ്ടിരിക്കാനും കഴിയുന്നില്ല. ഏതായാലും അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ നമുക്ക് ഖിയാമം വരുന്ന മക്കൾക്ക് ഒരുമിച്ച് വിടാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇതാ നമുക്ക് വേണ്ടത്. ഇത് ഒന്നിനൊന്ന് മട്ടരമ ചവിട്ടിയാൽ മതി. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്, അതാ നിർത്ത രീതി. അതൊന്നിട്ട് ഒഴിവാക്കി തരും. നിങ്ങളെ കൊണ്ട് കൊടുക്കുന്നത് നമ്മളെ പോലത്തെ നമ്മ വിളിക്കുമ്പോൾ ഒരാളെ അത് പറ്റും, വീടുന്ന ഒരാളെ വിളിക്കുമ്പോൾ ഇത് പറ്റും. ഇതിപ്പോൾ എന്താ സംഗതി? നിങ്ങളെ തമ്മിലുണ്ടാകുന്ന വ്യക്തി വൈരാഗ്യം സംഘടനാ പ്രവർത്തനത്തിലാവരുത്, സുന്നത്തമാതിൻ്റെ പ്രവർത്തനം ഒരിക്കലാവരുത്. അത് നമ്മക്കുണ്ടാകുന്ന നഷ്ടമാണ്. നമ്മളെ വ്യക്തി വൈരാഗ്യോടെ സ്വന്തം വീട്ടിൽ തീർക്കുക. നമ്മൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം താജുൽമാൻ്റെ അല്ലേ, അവരെ ഭാര്യൻ്റെ അഥവാ എൻ്റെ ഉമ്മാമാൻ്റെ ആങ്ങളമാർ മുഴുവനും സംസ്ഥാനക്കാരാണ്. എന്നാലോ ആ ആശയമൊക്കെ സുന്നത്തമാത്തിൻ്റെ ആശയത്തിന് താജുൽമാൻ എത്രോ ഇറങ്ങി വന്നിട്ടുണ്ട് സംസാരത്തിൻ്റെ ഇടയിൽ, വീട്ടിൽ നിന്ന് കീഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് തിന്നാനിരിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും? പഴയ സൗഹൃദ ഭാഷ പറയും. നമ്മളെ വീട്ടിൽ നമ്മൾ പലതും പല വിഷയങ്ങൾ പറയും. പക്ഷെ സുന്നത്തമാത്തിൻ്റെ വിഷയത്തിൽ ആർക്കും എതിരില്ല. അത് ഏക അഭിപ്രായത്തിൽ. അതാണ് നമ്മൾ വേണ്ടത്. അതിൻ്റെ പേരിൽ നമ്മൾ തുടങ്ങി അങ്ങനാക്കി ഇങ്ങനാക്കി അത് എപ്പം നമ്മുടെ നാട് ഭിന്നിപ്പാന്നുണ്ടാവുക. എന്തായിരിക്കും ഇതിനെക്കൊണ്ട് ഇപ്പം എന്താ കാര്യമുണ്ട്? സുന്നത്തമാത്തിൻ്റെ വിഷയത്തിലാണെങ്കിൽ അത് മാറന്നെ വേണം. സലഫീസ് ഉണ്ടോ, ഫെമിനിസം ഉണ്ടോ? ഫെമിനിസം എന്ന നിരീശ്വരവാദിത്വം ഇപ്പം അധികരിക്കുന്ന കാലഘട്ടം. അതുപോലെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി, നിങ്ങളെ ഭാഷയിൽ കാക്കണ്ട, ഉപ്പ പറയുന്നത് കേട്ടണ കാക്കണ്ട, ഇറക്കണ്ട, മുക്കാക്കണ്ട. ഇത് ചോദിക്കുമ്പോൾ ഞാൻ ഉപ്പ പറഞ്ഞത് ഇത് സലഫിയില്ല മോനെ, അതന്നെ അരിപ്പെട്ടനെ. അപ്പം അത് നിങ്ങളെ ഭാഷ ചിലത് നിങ്ങളെ ഭാഷയിലും പറയണല്ലോ, അപ്പം എല്ലാ ഗൗരവം അറിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അഥവാ ഞാൻ അടക്കമുള്ള നിങ്ങളും നമ്മളെന്ത് ചെയ്യണം? സുന്നത്തെ മാത്തിന് പ്രവർത്തിക്കുമ്പോൾ അത് ഏക അഭിപ്രായത്തിൽ പ്രവർത്തിക്കുക. എന്ത് വിഷയം ഉണ്ടെങ്കിൽ അവസാനം ഒരു നേതാവ് പറഞ്ഞു, നിങ്ങളെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു സെക്രട്ടറി അല്ലെങ്കിൽ ഒരു ട്രഷറർ എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു വാക്ക് പറയുന്നു, അന്ന് അതിൽ ഹൈറുണ്ടാവും. അത് സുന്നത്തമാത്തിനെതിരാണെങ്കിലോ അവരെ മാറ്റി നിർത്തണം. അതാണ് ദീൻ. ഇല്ലെങ്കിൽ നമ്മ അങ്ങനെ പ്രവർത്തിക്കും. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിജയം, ബദറിന്റെ വിജയം എന്താ? റസൂല് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അല്ലാണ്ട് അംഗം കൊണ്ട് ആകെ 313 ഉള്ളൂ. ബാക്കി എത്ര ഉണ്ട്? അള്ളാഹു വരെ കൂടെ ഇറക്കി. ബഹുമാനപ്പെട്ട താജുൽമാന്റെ ഒരു കറാമത്ത് പറയുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, പബ്ലിക് അറിയുന്നത്. പിന്നെ മലപ്പുറം ഭാഗത്ത് അവിടുത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏത്, പിന്നെ ആ രാഷ്ട്രീയത്തിന്റെ വിഷയത്തിന്റെ പേര്. എന്നേരം എന്താ പറഞ്ഞത്? എടാ വോട്ട് ചെയ്താൽ പോരടാ, നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അല്ല എന്താ പറഞ്ഞാൽ പോരെ, വോട്ട് ചെയ്യണം, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പൊ അള്ളാഹ് ഇറങ്ങും, ഇല്ലെങ്കിലോ മലക്കിറങ്ങും. അതെന്താ? ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ അവര് പറയുമ്പോൾ അള്ളാഹു ഇറങ്ങി കൊടുക്കുന്നു കൂടെ. അത്ര ആളുണ്ടായിട്ട് എന്താ ഒന്നടങ്ങ ആക്കിക്കളഞ്ഞില്ല അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സുന്നത്ത് മാത്രം അടിയുറച്ച് വിശ്വസിച്ച് ആ നിലക്ക് പ്രവർത്തിക്കാം. അതിന് നമ്മുടെ വ്യക്തി വൈരാഗ്യം നടിക്കരുത്. അത് നമുക്ക് സ്വയം നഷ്ടം ഉണ്ടാക്കുന്നല്ലാതെ ഒരിക്കലും വിജയം ഉണ്ടാവില്ല. അതിനെല്ലാം ഉദാഹരണം വരുന്നത് ഈ ആലിമീങ്ങൾ. താജുൽമക്ക് ബന്ധമുള്ള എല്ലാം നോക്കേണ്ട സ്വന്തം ഇത്രയോ താജുൽമാന്ന് പേര് വെക്കപ്പെട്ടില്ലേ? എന്താ അതിന്റെ അർത്ഥം? ആലോചിച്ചു. ഖുറത്തു സാദാത്ത് ഇത്ര എല്ലാം ഉണ്ടായി, എന്തെല്ലാം ഇവിടെ നടന്നു. പക്ഷെ ആ വെച്ച കാലം മുന്നോട്ട്. അതിൽ ഞാൻ ഇന്നും പറയാ, നമ്മളെ വെട്ടിക്കോലത്തെ ജുമാ വിഷയത്തിൽ അവസാനം പറഞ്ഞ്
ആലിമീങ്ങൾ വലിയൊരാൾ വിളിച്ചു, അഥവാ എബിസ്താവിനെ വിളിച്ചു, തങ്ങളെ ഞാൻ വന്നിട്ട് ആയാൽ പോരെ വെച്ച്. ഉസ്താദ് ഇപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, തങ്ങന്മാർക്കൊരു കാര്യമുണ്ട്, വെച്ച കാലം മുന്നോട്ടാണ് തങ്ങളെ ഈ ബേക്കൊടിക്കുന്ന പരിപാടി ഈ തങ്ങൾക്കില്ല. അതുകൊണ്ട് ജനിച്ചൊന്ന് മരിക്കും, അത് ദീൻ്റെ വിഷയത്തിലാണെങ്കിൽ മരിച്ചോട്ടെ, അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു. എന്നാൽ ഉസ്താദും പറഞ്ഞത് തങ്ങളെ ഇതുപോലെ അല്ലാഹു അതിന് ഹൈറാക്കേണ്ടതുമായിരുന്നു. ആ കാല് വെച്ച് മുന്നോട്ടല്ലാണ്ട് പിന്നോട്ടടിച്ചിട്ടാണ്. പിറ്റത്തെ വർഷം ജുമയായി എല്ലാം ആയി. ഇപ്പം അൽഹംദുലില്ലാഹ് ഫത്ത്. അങ്ങനെ ഓരോന്നിനും ഓരോന്നോരോന്ന് അവിടെയൊക്കെ ഇപ്പൊ ഈ വീട് ഞാൻ പറഞ്ഞു, ഇവിടെ ഇത്ര വലിയ വിഷയം ഉണ്ടായിട്ട് എന്തിനിപ്പോൾ ഈ നാട്ടിന് വേണ്ടിയിട്ട് ഇത്രയും പിരാന്തായി എന്തൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ എന്താ, എൻ്റെ ബാപ്പാൻ്റെ ആ നാട് അവിടെ വീണ്ടും ദറസ് വരണം, താജുൽമൻ്റെ ദറസ് വരണം, സുന്നത്തെ മാത്രം നിലനിൽക്കണം എന്ന് വേണ്ടിയിട്ടാണ് എല്ലാ രാവും പകലും ഓടിയതാണ്. എക്കറിയും നമ്മക്ക് നമ്മളെ വീട്ടിൽ നമ്മക്കറിയും. നേരെ നമ്മളെ ഉമ്മനെ നിൽക്കണം, എന്തിനാ ഇത്ര ഇതായിരുന്നു. അള്ളാഹിനടുത്ത് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് മാറി നിന്നാ പോരെ. അപ്പോൾ പറഞ്ഞ മറുപടി എന്താ, ശരിയാണ്, പക്ഷെ നാളെ മേലെ റബ്ബ് തന്നിട്ടില്ലേ ഒരു ആരോഗ്യം, അതിന് ഞാൻ മറുപടി പറയേണ്ടത് നിങ്ങൾ കോയിച്ചനോട്, നമ്മളെ ഉമ്മാനോട് അവരോട് അതെനിക്ക് കയ്യിലാകും. എന്നാ പിന്നെ എനിക്കും പറയാറുണ്ട്. ആലോചിച്ചു ഇങ്ങനെ മതി. നിങ്ങൾ ഈ നാട്ടിന് വേണ്ടിയിട്ട് ഇത്രയും ഓടി എന്തെല്ലാം ചെയ്തു റഹ്മാനായ റബ്ബ്, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം, സത്യം ഇവിടെ അറിയാത്ത കാര്യമല്ലോ. എല്ലാവർക്കും സാമ്പത്തികപരമായിട്ടാണെങ്കിലും പോലീസുകാരാണെങ്കിൽ എല്ലാത്തിനും വേണ്ടിയിട്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഒരു മാസം സിയാറത്ത് യാത്ര നടത്തിയ. അതെല്ലാം ഇവിടെ നടന്നിന്. അതെല്ലാം എന്താ സുന്നത്ത് ജമാഅത്ത്, അല്ലാണ്ട് ഉള്ളാളെന്നുള്ള ഓരോ വ്യക്തികളെ കരുതിയിട്ടല്ല. അത് നിങ്ങൾക്ക് ബോധം വേണം. അത് ശേഷം നമ്മളാണ് ഇപ്പൊ കൊണ്ടടക്കണ്ട് അല്ലേ. ഇനി പറയാനും ഇനിയിപ്പോ നമ്മൾ അടുത്ത തലമുറ വരും. അപ്പൊ നമ്മൾ തന്നെ ഇതിന് ഒരു കളിച്ചാൽ പിന്നെ അടുത്ത തലമുറ എന്താ ഇനി ഒന്നും കൂടി കളിക്കാനായിട്ട് കൂടിയിട്ട് പോകാന്നല്ല, കുറയൂലല്ലോ. അപ്പൊ ഓരോരുത്തരും മനസ്സിലാക്കുക, എത്ര സംഘടന ഓരോരുത്തരും ഓരോ സംഘടന ഉണ്ടാക്കിയാലും അതിന്റെ അജണ്ട ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ഖുറത്തു സാദാത്തും അവര് എന്താണ് ഇവിടെ അംഗീകരിച്ചെന്ന കാര്യം അത് പ്രവർത്തിപ്പിക്കണം, അതിനെ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതായിരിക്കണം. എന്നല്ലാതെ കണ്ടതും തോന്നിയതും പെട്ടു നിൽക്കുന്നതാണെങ്കിൽ അങ്ങനെ നിങ്ങൾ തുടങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല. എന്തായാലും അവരുടെ അർവാഹങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവരിഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ ഈ നാട് ഇത്രയും പ്രവർത്തിക്കപ്പെടുന്നത്. അവരും കൂടി എന്തുണ്ടാവും, അവരും സയ്യിദ് മദരി തങ്ങളുടെ അർവാഹിങ്ങൾ ഉണ്ടാവും. അപ്പൊ അവസാനം ഒരു പിടുത്തം പിടിക്കും, ആ പിടുത്തത്തിൽ ഒന്നടങ്ങില്ലാണ്ടാക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ കണ്ടതും ആ വിജയം വന്നതും. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, എന്ത് നമ്മുടെ സംഘടന ഏതുണ്ടെങ്കിലും നമ്മൾ അജണ്ട സുന്നത്ത് ജമാഅത്ത്. അത് ഏത് ഓരോ സംഘടന ഇപ്പൊ നാളെ പറ്റി അതിനിപ്പോ താജുൽമന്റെ പേരിൽ പുതിയ തുടങ്ങും, അതിന് ബാപ്പാന്റെ പേരിൽ തുടങ്ങിക്കോ, അതിനെല്ലാം സന്തോഷം, ഇന്ന് എതിർപ്പില്ല, എന്തും തുടങ്ങാം. അതെല്ലാം നമ്മളെല്ലാം ആശയം എന്താ, സുന്നത്ത് ജമാഅത്ത്, അഹ്ലുസുന്ന വൽ ജമാഅത്ത്, സുന്നത്തുർ റസൂലുള്ളാഹി വ ജമാഅത്തി സ്വഹാബ. എന്താണ് വ ജമാഅത്തി സ്വഹാബ പറഞ്ഞത്? അവര് കാണിച്ചു തന്ന ആ രീതി എക്കാലത്തും ഒന്ന് തന്നെ. അതിന് കാലത്തിനടിസ്ഥാനത്തിൽ കോലം എന്ത് വിഷയത്തിലാണെങ്കിൽ ഞാനും നിങ്ങളും കൊണ്ട് നടക്കേണ്ടത് എന്താണോ ദീൻ പറഞ്ഞത് ആ അടിസ്ഥാനം ഞാനും നിങ്ങളും പ്രവർത്തിച്ചാൽ ദുന്യാവും വിജയിച്ച് ആഖിറവും വിജയിച്ച്. ഇല്ലെങ്കിലോ പരാജയം ഉറപ്പാണ്. എൻ്റെ ഖബറിൽ നിങ്ങളും വരൂല, നിങ്ങളുടെ ഖബറിൽ ഞാനും വരൂല. അവനവനെ മറുപടി പറയേണ്ടി വരും. അവനവൻ തന്നെയാണ് മഈശത്തുണ്ടാക്കുക, അവനവൻ തന്നെയാണ് കൂട്ടുകുടുംബം നോക്കേണ്ടി വരാം. നാട് വീട്ടിൽ ആരും വരുകയും ചെയ്യില്ല. പക്ഷെ സുന്നത്ത് ജമാഅത്തിന് ഒരാൾ നിന്നാലോ അതിന് അല്ലാഹു കൂടെ നിന്ന് കൊടുക്കും. ഇനി അതാന്നില്ലാണ്ട് അവസാന കാലമാകുമ്പോൾ പലതും ഇപ്പം നടക്കുന്ന, ഇപ്പം യുദ്ധം നടക്കുന്ന ആലോചിച്ച് നോക്കുക. മക്കളോട് തന്നെ വയ്ക്കും. നിങ്ങളെ യുക്കാറ്റക്കോയത്തങ്ങളെ ഭാര്യ ഉണ്ടല്ലോ മരിച്ചുപോയ, അഥവാ എൻ്റെ മൂത്ത ഉപ്പാൻ്റെ എന്താ മോനെ ഓതിയാ, മുത്തല്ലിമീങ്ങളെ കണ്ടാൽ തന്നെ ഇന്ന് ഓതീനാ, ഇത് ഓതീനാ, നിസ്കാരം കഴിഞ്ഞാ. പഴയ ആൾക്കാരെ ചോദ്യം തന്നെ അതോ, നിസ്കരിച്ച് തിന്നാ പോരെ, ഹദ്ദാദ് കഴിഞ്ഞിനോ, ഹദ്ദാദ് കഴിഞ്ഞ് കഴിച്ചാൽ പോരെ. ഇന്ന് മഗ്‌രിബിന്റെ തന്നെ തിന്നലാ. താജുൽ ഉലമന്റെ തറവാട്ടിലെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് തന്നെ എന്ത് വേണോ, ഹദ്ദാദിനുണ്ടെങ്കിലേ ആൺകുട്ടിയൊക്കെ ഭക്ഷണം, ഇല്ലെങ്കിൽ ഉമ്മാ ഭക്ഷണം തരൂല, അന്ന് പട്ടിണിയാ നമുക്ക്. ഹദ്ദാദിന് കൂടണം, ഇല്ലെങ്കിൽ അതിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഒറ്റ തിരിഞ്ഞിരിക്കല. പഴയ തറവാട് കണ്ടവർക്ക് അറിയില്ല. ആ തറവാടും തിരിഞ്ഞിരിക്കുമ്പോൾ ആരൊക്കെ അവിടെ ഉണ്ട്, അവർക്ക് അന്ന് ചോറുണ്ട്, ഇല്ല ചോറില്ല. രാത്രി ഭക്ഷണം പിന്നെ പിറ്റേന്ന് രാവിലെ സുബി നിസ്കരിച്ചില്ലെങ്കിൽ ഭാഗ്യമില്ലെങ്കിൽ അതും ഇല്ല, കണ്ടു തീരുമാനമായി. അതാണ് അവിടുത്തെ അവസ്ഥ. ഇതെല്ലാം ഇത് മക്കളിലും ആ രീതി വന്നുപോയി. ഇത് നമുക്ക് അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ഇനിയുള്ള തലമുറ എന്താ അല്ലാഹു അഅലം.
നമുക്ക് ആ രീതിയെല്ലാം കണ്ടെന്ന് ബഹുമാനപ്പെട്ട താജുൽമാൻ്റെ അടുത്ത് തന്നെയാണ്, ബാപ്പാൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ വെറുതെ നമ്മളെ മഹത്വം പറയുന്നതല്ല, നമ്മളെ പഠിപ്പിച്ചെന്ന ശൈലി ഉണ്ടല്ലോ, അതാണ് ജീവിത രീതിയിൽ കൊണ്ടുനടക്കുക എന്നുള്ളത് ഏറ്റവും വലിയ വേണ്ടത്. അത് ഞാനും നിങ്ങൾക്ക് ഉൾക്കൊള്ളണം. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ദിക്റും സ്വലാത്തും ഖുർആനും ഒരുപാട് എന്താ അവരെ കുറേ മഹത്വങ്ങളൊക്കെ പറയുന്നത്, അതിൽ ഏറ്റവും വലിയ മഹത്വം എന്താ? ആ ചര്യ പിൻപറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ അന്യ കൽബിനോടും നിങ്ങളോടും പറയുന്നു, ഖുർആനോത്ത് കുറക്കരുത്. കുറച്ചാൽ ഖുർആനെ കൊണ്ട് ഏറ്റവും വലിയ ഗുണം ഓതിയാൽ മനസ്സൊരു വിശാലത ഉണ്ടാകും. അത് നമുക്കെല്ലാം നമ്മളെല്ലാം അനുഭവിക്കുന്നതൊക്കെ അതൊക്കെ നിങ്ങളും കൊണ്ടുവരണം. മക്കൾ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മക്കൾക്ക് നിങ്ങൾ തന്നെ കരണ്ട് കഴിഞ്ഞാൽ എന്താ കൊടുക്കുക? പിന്നെ മൊബൈൽ പോലത്തെ അത് ഒഴിവാക്കുക. ഇനി മൊബൈൽ കൊടുക്കണ്ട, ഇനി വേണ്ടാന്ന് പറയാൻ കഴിയില്ലല്ലോ, എന്തായാലും ഇപ്പൊ ഉപയോഗിച്ചല്ലോ. എന്നാ ഒന്നുമില്ലെങ്കിൽ എന്താ ചെയ്യാ? ഏതെങ്കിലും ബൈത്തോ അല്ലെങ്കിൽ ആർക്കും മഹത്വം ഗാനോ അങ്ങനത്തെ ഒന്നും കൊടുക്കും, എന്നാൽ അതിനൊക്കെ ഫലം ഉണ്ടാവും. ഇതുള്ള ഇപ്പോഴത്തെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി കൊടുത്തിട്ട് എന്ത് കാര്യം കിട്ടാൻ? ഏതായാലും കൊടുക്കൂലെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ നമ്മളെല്ലാം പേരെ മക്കളെല്ലാം ബാപ്പാന്റെ അടുത്ത് ഭയങ്കര കാര്യം, ഉപ്പാനെ ഭയങ്കര കാര്യം. താജുൽമാൻ അന്ന് നമ്മ ചെറുതുണ്ടാകുമ്പോൾ നമ്മ താജുൽമാൻ്റെ അടുത്ത് കടന്നുകൊണ്ടായി. നമ്മളെ ഉപ്പാൻ്റെ അടുത്ത് നമ്മളെ പങ്ങന്മാരെ മക്കളുണ്ടായിക്കൊണ്ട് അന്നേരം അടിക്കേണ്ട ചെറിയ മക്കളാന്ന് പറയും. മജ്ലിസിൽ ഓടിക്കളിയാ മക്കൾ അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. നമ്മിപ്പം പോയിട്ട് അടിക്കലല്ലേ, എന്നാൽ അവരടുത്ത് അങ്ങനെ മജ്ലിസിൽ ഓടിക്കുമ്പോൾ മക്കളാണ് അടിക്കാനായിട്ടില്ല, റസൂല കാണും. അതാണ് ബഹുമാനദബ്, റസൂല് കാണുന്നവർ. അപ്പൊ ആലോചിച്ച് നോക്ക്, പഠിച്ചതിന്റെ ഊക്കാണത്, യഥാർത്ഥം പഠിച്ചതിന്റെ. മറ്റേ നമ്മളെന്താ മജ്ലിസെല്ലാം അടിക്കണം എന്ന് പറയാം. അത് പറഞ്ഞിട്ട് എന്താ ഇവിടെ മോനി ഇരിക്കുന്ന പറയും. എൻ്റെ അനുഭവം തന്നെ, ഞാൻ എത്ര താജുൽമാൻ്റെ വേക്കിൽ പോയാൽ നമ്മളവിടെ ഇരുത്തി നമുക്ക് പറഞ്ഞിട്ട് ഫസ്റ്റായിട്ട് നമ്മളൊക്കെ മങ്കൂസ് മൗലൂദ് പഠിക്കും താജുൽമാൻ്റെ അടുത്ത്. ആ കാലിച്ചാക്കണ്ടല്ലോ ചെറിയ ഹദീസ്, അത് ഓതിപ്പിച്ചിട്ട് നമ്മളെ പഠിപ്പിച്ചു. കുറേ തെറ്റുണ്ട്. തെറ്റൂടാ, നീ വലിയ ആയിട്ടില്ലല്ലോ, നീ അമ്മല്ല പഠിപ്പിച്ചല്ലോ. അങ്ങനെ പഠിപ്പിച്ചിട്ട് അങ്ങനെ എല്ലാം പഠിപ്പിച്ചത്. ഇന്നിപ്പോൾ ഏത് മക്കൾക്ക് അഷറാക്കറിയത്? ഏത് മക്കൾക്ക് ഞാനേ ബീറില്ല, ഒരു കുന്തുമില്ല. 4 ബൈത്തും 4 അതിഥും പറഞ്ഞു. അതുകൊണ്ട് മക്കളെ നമ്മൾ അവരാ പാരമ്പര്യം നിലനിർത്താന്നുള്ളതാണ് നമ്മളെ നിലപാട്. പുതുതായിട്ട് നമ്മളായിട്ട് എന്ത് ചെയ്യണ്ട, കൊണ്ടുവരണം. പിന്നെ ടെക്നോളജി വർദ്ധിക്കും, ആ ടെക്നോളജിയുടെ ഇത് കൊണ്ടുവരാം എന്ന് നോക്കാം. എന്നല്ലാതെ ടെക്നോളജി വന്ന് വിചാരിച്ചിട്ട് എടുത്ത മൗലൂദും പോയാൽ ബദറും പോയാൽ ഇവിടെ ഉള്ള കൂത് വരാന്നല്ലാതെ കുറഞ്ഞിട്ട് പോകില്ല. എപ്പോൾ മനസ്സിലാക്കാൻ ഇപ്പോൾ കൊറോണ എന്താ രോഗത്തിലുണ്ടായിനി, എന്നുണ്ടാകുന്ന പനിയും ഇതൊക്കെ എന്തായത് ഒന്ന് ശക്തി കൂട്ടിയല്ല, അല്ലാതെ വേറൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊക്കെ കുറയണമെങ്കിൽ പഴയ കുത്തുബിയത്താണെങ്കിലും അതുപോലെ ബദർ മൗലൂദാനും മങ്കൂസും വീടുകളിൽ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. നമ്മളെല്ലാം വീടുകൾ ആഴ്ചയിൽ ജൽജലൂത്ത് ബെയ്ത്ത് എല്ലാം പറയല്ലേ. എന്തിനാ ജൽജലൂത്ത് ബെയ്ത്ത്? അവസാനം ഇപ്പോൾ വഫാത്താകുന്ന സമയത്ത് ഒരു അരമണിക്കൂർ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് ജൽജലൂത്ത് ബെയ്ത്ത് വരുന്നില്ല. അതേപോലെ പിന്നെ എന്താണ് അക്സാം ബെയ്ത്ത്, ബുർദ ബെയ്ത്ത് പങ്കള്, യാസീൻ ഒരു പങ്കള്, മുൽക്ക് സൂറത്ത്. ഇത് വഫാത്തിന്റെ അരമണിക്കൂർ മുമ്പ് പറയാൻ എന്താ ജൽജലൂത്ത് ബെയ്ത്ത്. ആ ബെയ്ത്ത് കേൾക്കാതെ തന്നെ ഫുള്ള് മഹാന്മാർ നബിമാറും ഇതാക്കി കൊടുക്കുന്ന ബെയ്ത്തുകളാണ്. അതുപോലെ അക്സാം ബെയ്ത്ത്, എല്ലാ സൂറത്തുകളും അതിനെ തവസ്സുൽ ചെയ്തിട്ട് ആ ബെയ്ത്ത് ചോദിക്കപ്പെടുന്നു. അപ്പൊ എന്താ, രോഗങ്ങളൊക്കെ ശിഫക്ക് കാരണമാകുന്നു. ജൽജലൂത്ത് ബെയ്ത്ത് ഫുൾ അംബിയാ മുർസലീങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഓരോ ബെയ്ത്തുകൾ ചെല്ലിയാൽ തന്നെ നമ്മളെ പകുതി നന്നായിട്ട്. അതൊക്കെ നമ്മളെ വീടുകളിൽ സ്വന്തം മജ്ലിസാക്കി കൊണ്ടുവരാനല്ലോ കേട്ടോ. അത് നാളെ പിറ്റേ പൈസ അല്ല പറഞ്ഞതിൻ്റെ അടുത്ത്, സ്വന്തം ചെല്ലാനാണ് ഞാൻ പറഞ്ഞതിൻ്റെ അടുത്ത്, തങ്ങളെ പറഞ്ഞു തരല്ല. അതൊക്കെയാണ് ജീവിത രീതിയിൽ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ ഈമാനോടെ മരിക്കാം. ഇല്ലെങ്കിലോ പറയുന്ന തങ്ങളാണെങ്കിൽ ശരി, കേൾക്കുന്നത് നിങ്ങളാണെങ്കിൽ ശരി, മരിക്കുന്നിടത്ത് പ്രയാസം തന്നെയാണ് മുഅ്മിനെ. ദുനിയാവിലെല്ലാവരും സഹായം ഉണ്ടാവും. ആ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ സഹായവും മഹാന്മാരുടെ സഹായം കിട്ടണമെങ്കിൽ നമ്മെന്നും അവരിലേക്ക് ഒരു സ്വലാത്തോ ഒരു ഫാത്തിയം കോതണം. അവസാന സമയത്ത് താജുൽമ വരെ പറഞ്ഞിട്ട് താജുൽമ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്താ അറിയും? എൻ്റെ റബ്ബിൽ ആഖിറിൽ മരിക്കണം. എത്ര ആളോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് റബ്ബിൽ ആഖിറിൽ മരിക്കണം? അതെന്തേ? എനിക്കെല്ലാം എൻ്റെ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ഓർക്ക് ഇൽമ കിട്ടാനും മുഹീദ്ദീൻ ശൈഖുകളാണ്, പഠിപ്പിച്ചു കൊടുക്കാനും മുഹീദ്ദീൻ ശൈഖുകളാണ്. കിട്ടണം, ഫാത്തി ഓതിയാലേ ഇൽമ കിട്ടരുള്ളൂ. അതും തന്നെ പറയുള്ളൂ. എനിക്കൊരു ഓറവേലൊരു ഫാത്തി ഓതിനെങ്കിൽ അന്ന് ഇൽമ പറഞ്ഞു കൊടുക്കാൻ കഴിയും. അതേ രീതിയാണ് നമ്മളെ വാപ്പാൻ്റെ. വാപ്പാക്കും അവർ എന്നും അവസാനമാകുമ്പോൾ എപ്പം ദ്വാരക്കും മുഹീദ്ദീൻ ശൈഖുകളുടെ അടുത്ത് പോകണം.
അങ്ങനെ അവസാന വഫാത്തിന് 2 മാസം മുമ്പാണ് ഇവിടെ പോയത്, ബഗ്ദാദ് പോയത്. അതുവരെ പോയിട്ടില്ല. എന്നും പോകാനുള്ള അവസരമുണ്ട്, പക്ഷെ പോയിട്ടില്ല. ബഗ്ദാദ് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മ കൂടെ നമ്മളെല്ലാം ഫാമിലി ഒന്നടങ്കം പോയതാണ്. അതുപോലെ എല്ലാത്തിനും പൊതുവെ റമദാനിൽ ഇപ്പം എല്ലാത്തിനെതിരാണ്. അപ്പം അങ്ങനെ എവിടെയും പോകില്ല. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് റസൂലിനടുത്ത് പോകണം തന്നെ, ആയിക്കോട്ടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും റമദാനും കുറത്ത് കൂടലാണ്, പക്ഷെ ഇപ്രാവശ്യം അവിടെ പോയി. അങ്ങനെ എല്ലാത്തിനും അവസാന വഫാത്തിൻ്റെ സമയത്തിന് അതാ മെഹദി ഷേഖ് തങ്ങൾക്ക് വരുത്തായി, ഞാൻ പോക്കായി എന്ന് പറഞ്ഞു. ആലോചിച്ചു നോക്കും, ഇത് വെറുതെ വന്നു വന്നാൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും വരുമല്ലോ. ആ രാവിലെ 8 മണിക്ക് ഏതായാലും ചെല്ലിയ വരുക ഉറപ്പല്ലേ. അതെന്തേ ആ ജീവിതം എന്നാണോ അവർക്ക് ആ ഒരു തമ്മീസും തക്ലീഫ് രൂപം വന്നിട്ട് എന്നാണ് ഇത് പഠിച്ചത്, അത് മുതൽ അവരെ കൊണ്ടാടി എന്നുള്ളതിൻ്റെ ഫضലാണ് ആ ആഖിബത്തിൻ്റെ അടുത്ത് കാണിച്ചത്. ഒരു ദിവസം കൊണ്ട് ഏതായാലും കിട്ടൂലെന്ന് ഉറപ്പാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ കിട്ടും, ഇല്ല എന്നുള്ളതല്ല. പക്ഷെ രീതി, ഒരു പ്രകൃതി രീതി അതാണ് അല്ലേ. നമ്മക്കിപ്പോൾ ഒറ്റയടിക്ക് ബാത്റൂം പോകാൻ കഴിയുമോ? ഇല്ല. നമ്മളെ ചെറുപ്പം വരെ ഉമ്മ മക്ക പഠിപ്പിച്ചാൽ ഇങ്ങനെ പോകുമ്പോൾ അത് റെഡിയാവും എന്നതുപോലെയാണ് ഞാനും നിങ്ങളും. ആത്മീയപരമായിട്ട് എനക്കും നിങ്ങൾക്കും അവരുടെ മദത് നസ്ർ കിട്ടണമെങ്കിൽ അതത് നാട്ടുകളിലെ ഔലിയാക്കന്മാരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അവരിലേക്ക് നമ്മൾ ഫാത്തി ഓതിയാൽ അവരെ മദത് ഉണ്ടാകും, അതിന് സംശയമില്ല. അത് നമുക്കൊക്കെ തെളിവാണ്. അതിനൊക്കെ നമ്മളെ ജീവിത രീതിയിൽ തന്നെ നമുക്ക് താജുൽ നമുക്ക് തെളിവാണ്. എന്തുണ്ടെങ്കിലും സയ്യിദ് മദനി തങ്ങൾ ഇവരിതാക്കും. ഇതൊക്കെ നമുക്ക് തെളിവാണ്. നമ്മളെ കൂടെ നിന്ന് ജീവിത രീതിയാണ്. അതെന്താണ് കറാമത്തായിട്ടല്ല പറയുന്നത്, രീതികൾ. ആ രീതി നമ്മ കൊണ്ടുവന്നാലോ അതാണ് മരിക്കുമ്പോൾ ആഖിബത്ത് നന്നാവാന്നുള്ളത്. അതന്നെയാണ് നമുക്ക് വേണ്ടത്, ആളിപ്പം നമ്മൾ ചെയ്യേണ്ടതും. അതുകൊണ്ട് മുഴുവൻ KMJ അതുപോലെ എന്താണ് അല്ല വേറെന്തോ ഉണ്ടായില്ലേ, അമീനുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ UTM, അൽഹംദുലില്ലാ എല്ലാ ഏതിന് പറയാത്ത ട്രസ്റ്റിൻ്റെയൊക്കെ അതും അവരെയും എല്ലാവരോടും എനക്കും നിങ്ങളോട് എൻ്റെ കൽബിനോട് നിങ്ങളെ കൽബിനോടൊക്കെ പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഏകകണ്ഠമായി അഭിപ്രായം ഒരു വിഷയത്തേക്ക് എത്തുമ്പോൾ എല്ലാവരും ഒന്നിക്കണം. അതിൻ്റെ പേരിൽ നിങ്ങൾ ഭിന്നിപ്പുണ്ടാവരുത്. അത് നമുക്ക് വിജയത്തിലെത്തിക്കൂല, പരാജയത്തിലെത്തിക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെ ഉദ്ദേശം ഇവിടെ സുന്നത്ത് ജമാഅത്ത് വളരണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് നേതൃത്വം നിന്ന മഹാന്മാരുടെ മദതാവട്ടെ, നസ്റാവട്ടെ, നെളറാവട്ടെ, അതെല്ലാം നമ്മൾ ഓരോ പ്രവർത്തനത്തിൽ കിട്ടും. ഇല്ലെങ്കിലോ അവനവൻ സ്വയം പോവാന്നല്ലാതെ വിജയത്തിന് വളരെ പ്രയാസമാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എൻ്റെ കൽബിനോടും നിങ്ങളോടും പറയും, എന്നും അമ്മ അവരെ സ്മരിക്കുമ്പോൾ അവരുടെ ജീവിത രീതി എന്താണോ അതും കൂടി സ്മരിക്കലാണ് എൻ്റെയും നിങ്ങളെയും കടമ. അതിന് അല്ലാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഞാനും നിങ്ങളും അവര് കാണിച്ചെന്ന വഴി നമ്മളെ മക്കളിൽ പറഞ്ഞു കൊടുക്കണം. ഇനിയുള്ള മക്കൾക്ക് ആരാണ് കൂറത്തങ്ങൾ, ആരാണ് താജുൽമാ അറിയൂല, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇനിയില്ലെങ്കിലോ കൂടെ കൊണ്ടുപോയി സിയാർത്ത് കാക്കിക്കണം. നമ്മളെ വാപ്പ നമുക്ക് അങ്ങനെ കാണിച്ചെന്നാണ്. താജുൽമാൻ്റെ ഉപ്പാനെ നമുക്കറിയില്ല, ഉമ്മാൻ്റെ ഉപ്പാനെ അറിയില്ല. അപ്പൊ ഇതിന്ന് കരുവന്തിരുത്തി ഇത് ഉപ്പാൻ്റെ ഉപ്പയാണ്, ഇത് ഉപ്പാപ്പയാണ്, ഇത് ഉപ്പാപ്പയാണ്, അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിവിടെ ഇപ്പൊ ഈ ഇൽമിനൊക്കെ കാരണക്കാരനാരാണ് അറിയോ? നമ്മളെ 10ാമത്തെ ഉപ്പയായ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി ബിലാഫത്തനി വളപട്ടണം കിടക്കുന്ന കക്കുളങ്കര പള്ളി കിടക്കുന്ന ജലാലുദ്ദീൻ തങ്ങൾ, അവരുടെ മുഖേനാണ് കേരളത്തിൽ ഇൽമ വന്നത് എന്നല്ല കർണാടകയിലും. അവരുടെ മകനാവുന്ന ഇസ്മായിൽ തങ്ങൾ ചെമ്പിട്ട പള്ളിയില്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പഴയ കാലത്ത് സിയാറത്തിന് പോക്കുണ്ടല്ലോ ചെമ്പിട്ടപ്പള്ളി. അവിടെ കിടക്കുന്നവരുടെ അടുത്ത് നിന്ന് സൈനുദ്ദീൻ മഖ്ദൂം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 5-6 വർഷം ഓതി. പിന്നീട് അവരെ എന്ത് ചെയ്തു, മക്കത്ത് പോയി ഇബ്നു ഹജറിന്റെ അടുത്ത് പഠിച്ചു. പിന്നെ എന്ത് ചെയ്തു, ഫതുഹുൽ മുഈൻ എന്നുള്ള അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും ഇജ്തിഹാദിന്റെ കഴിവ് ചെയ്ത് അതോടുകൂടി ഇജ്തിഹാദോടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഇജ്തിഹാദ് പറഞ്ഞാൽ എല്ലാത്തിനും ഗവേഷണം ചെയ്യാന്നുള്ള. അപ്പോൾ ഫിഖ്ഹിന്റെ അങ്ങേയറ്റം ഇബ്നു ഹജറിന്റെയും അതിന് സൂക്ഷ്മതയാക്കപ്പെട്ടാണ് ഈ ഫതുഹുൽ മുഈൻ. അതെന്ത് ചെയ്തു, ക്രോഡീകരിച്ച് ലോകമെമ്പാടും എത്തിച്ചു. ഷാഫി മദ്ഹബിൽ അതുപോലെ ഫിഖ്ഹിന്റെ കിതാബാണ്. ആ കിതാബ് എവിടെ കൊണ്ടുനടക്കുന്നുണ്ട്? ഇന്തോനേഷ്യയിൽ ഒരു റിസർച്ച് ഉണ്ട് എന്നല്ല, ഇന്തോനേഷ്യയിൽ കിതാബായിട്ട് പഠിപ്പിക്കുന്ന ഒരു കിതാബ് കിട്ടുന്നു, ഫതുഹുൽ മുഈൻ.
നമ്മൾ പോയപ്പം ബാപ്പാനോട് പോയപ്പോൾ കുറേ വിശുദ്ധ അറിയപ്പെട്ട ഇവിടെ പറയാൻ നേരമില്ല. താജുൽമാൻ്റെ മുരീദായിട്ട് ഒരു വലിയ എന്താ പറഞ്ഞതൊക്കെ ഇവിടെ പറയാണ്ട് നേരമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് സാന്ദർഭികം പറയാം. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് അങ്ങനെയാണ് ഇവിടെ ഇൽമ് വരുന്നത്. അങ്ങനെ വന്ന് ആരിലേക്ക് എത്തി? നമ്മൾ നേതൃത്വമാകുന്ന ബഹുമാനപ്പെട്ട താജുലുമൻ്റെ കേരളവും കർണാടകവും ഒരേ സമയത്ത് ഭരിച്ചു അല്ലേ? ലോകമെമ്പാടും താജുലുമൻ്റെ പവർ ആര് മക്കത്തെത്തിയപ്പോൾ അലവി മാലിക് അബ്ബാസ് മാലിക് പറഞ്ഞു എല്ലാ അലിമീങ്ങൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കസേര മാത്രം ബാക്കിയുണ്ട്, അവിടെ ആരും ഇരുത്തിയിട്ടില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ അവസാനം താജുൽമ വന്ന് എപ്പിസ്താവ് ഇരിക്കുന്നുണ്ട്, കൂറ്റമ്പാറ ഇവരെല്ലാ അലിമീങ്ങളും ഇരിക്കുന്നുണ്ട്. താജുൽമ വന്ന ഉടനെ എണീച്ച് മൂപ്പര് ബഹുമാനിച്ച് അങ്ങോട്ടും കൊണ്ട് കൈമുത്തി മൂപ്പര് ഇരുത്തി. ഇതിൻ്റെ മുകളിൽ ഇരുത്തിയപ്പോൾ എന്ത് ചെയ്തു? മൂപ്പര വടി എന്ത് ക്രോസ് ഉണ്ട് വെച്ചുകൊടുത്തു. അവിടെ ഇരിക്കുക, പോകാനായിട്ടില്ല. എന്നിട്ട് പറഞ്ഞു എനക്ക് നിങ്ങൾ ഷെയ്ഖാണ്. എന്നിട്ട് പറഞ്ഞു എനക്ക് നിങ്ങൾ പത്തീത്താവ് ഓതി തരണോ. ആ ബഹുമാന അദബ് നോക്ക്. വലിയ അഥവാ ശറവുൽ മുഹദ്ദബ് 4 മദ്ഹബിന്റെ ഇമാം നവവി രചിച്ച കിതാബാണ് ശറവുൽ മുഹദ്ദബ് അല്ലേ? ആ ശറവുൽ മുഹദ്ദബിൽ ഒറ്റയ്ക്ക് ഫിഖ്ഹിയായിട്ട് എല്ലാ 4 മദ്ഹബിന്റെ ഹുക്കം പറയാൻ പറ്റുന്ന അലവി മാലിക് അബ്ബാസ് മാലിക് ഈ രണ്ടാളും മരണപ്പെട്ടു. അല്ലാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ ആമീൻ. അവരെ ഇൽമു നമുക്ക് അല്ലാഹു എത്തിച്ചേരുമാറാവട്ടെ ആമീൻ. അവര് എന്ത് ചെയ്തു? അവര് പറയാണ് ആരോട്? ബഹുമാനപ്പെട്ട താജുൽമാനോട് പറയാണ് എന്ത്? അനക്ക് പത്തീത്താവ് ഓതി തരണോ. പത്തീത്താവ് പറഞ്ഞ അസറത്തു കുത്തുബ്. പഴയ കാലഘട്ടത്തിൽ മദ്രസന്റെ മുമ്പ് പഴയ 10 നൂറുൽ അബ്സ്വാർ അങ്ങനെ അടങ്ങുന്ന 10 കിതാബായിരുന്നു സാധാരണ ചെറിയ മക്കൾ ഓതല്. ഇന്നാണ് മദ്രസ രീതി വന്നത്. മദ്രസ രീതി വന്നത് അത് ബഹുമാനപ്പെട്ട എം എ ഉസ്താദിന്റെ താജുൽമാന്റെ അധ്യക്ഷതയിൽ എം എ ഉസ്താദിന്റെ കാരണത്താലായിരുന്നു അത് വരാനുള്ള. അങ്ങനെ ആ പത്തീത്താവ് ഓതി തരണം എന്ന് ആര് പറയുന്നു? അലവി മാലിക് തങ്ങൾ. ആലോചിച്ച് നോക്ക്. അപ്പൊ ചെറിയ കിതാബ് മുതൽ നമ്മ തുടങ്ങണം എന്നർത്ഥം അല്ലേ? അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞാൽ പോലെ എനിക്ക് മറ്റേ ഹിക്കം ഓതി തരണോ, അല്ലെങ്കിൽ ജമ്മ ഓതി തരണോ, അല്ലെങ്കിൽ മഹല്ലി ഓതി തരണോ, എന്താ പറഞ്ഞില്ല. താജുൽമാൻ്റെ അടുത്ത് പത്തീത്താവ് തന്നെ നമ്മ തുടങ്ങേണ്ടവരായിട്ടുണ്ട് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ആലോചിച്ച് നോക്ക് ആ ഇൽമിന്റെ എത്രത്തോളം ഫضല്. തുഹഫ കാണാപ്പാടം നടത്തുന്ന പണ്ഡിതൻ ആരും കണ്ടില്ല. ഇതേ അലവി മാലിക് ഇവരൊക്കെ വലിയ അലിമീങ്ങളാണ്. ഇവർ പോലും തുഹഫ കാണാപ്പാടം എടുക്കുന്നില്ല. 10 വാളിയാ തുഹഫ. അതുപോലെ സഹീഹുൽ ബുഖാരി 4444 ഹദീസ് കാണാപ്പാടം തുറസ്. അങ്ങനെ ഓരോ അതെല്ലാം എവിടെ നിന്ന് എടുക്കുന്നത്? നിങ്ങൾ ഈ ഉള്ളാളത്തുന്ന വേറെ എവിടെ പോയിട്ടൊന്നല്ല, ഇതേ ഉള്ളാളത്തുന്ന. അപ്പൊ നാട്ടാറായ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അൽഹംദുലില്ലാ അവരെ ഫضൽ ഇവിടെ നടത്തിയിട്ടുണ്ട് അല്ലേ? എടോ ജനിച്ച് എടോ പഠിച്ച് എവിടുന്നോ സനത് കിട്ടി, ആരോ പൊരുത്തം കിട്ടി എടോ വന്നിട്ട് നാട് കടത്തി. ഇതിപ്പോ നടന്നത് ഇങ്ങനെ ചുറ്റി കടന്നിട്ട് ആശ ഇവിടെ വന്നു. അപ്പൊ നിങ്ങൾ അഭിമാനിക്കേണ്ട എന്താ? അൽഹംദുലില്ലാ തങ്ങൾ വന്നതുകൊണ്ട് ഇന്നിവിടെ ദീനുണ്ടായി. ഇല്ലെങ്കിൽ എന്തായിരിക്കും? അതേ നോർത്തിന്റെ അവസ്ഥ കൂടി ഉണ്ടാവും അല്ലേ? ഉറപ്പതിന് സംശയമില്ല. അതുകൊണ്ട് എന്നും നിങ്ങൾ ഓരോരുത്തരും അന്നന്ന് എണീച്ച് കഴിഞ്ഞാൽ താജുൽമക്കും കുറത്തങ്ങൾക്കും ഫാത്തിഹ കടപ്പാടാണ് നിങ്ങൾക്ക്. അതൊരു നിയമമായിട്ട് നിങ്ങൾ കൊണ്ടുനടക്കണം. നിങ്ങളാരും അവരെ മറന്നു പോകരുത്, ഒരു നിലക്കും മറന്നു പോകരുത്. കാരണം ഒരു ദീനില്ലാത്തൊരു ദീൻ വന്നതാ. എൻ്റെ ഉപ്പാപ്പായതുകൊണ്ട് പറയുന്നല്ലോ കേട്ടോ, അത് അള്ളാഹു തന്നൊരു നിഅമത്ത് വേറെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർ വന്നത് അൽഹംദുലില്ലാ എൻ്റെ നാട്ടിലേക്കാണ്. നമ്മളെ നാട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞല്ലോ, അത് നമ്മൾ സ്തുതിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആകണം. ഇപ്പോൾ വേണ്ട, ഇപ്പോൾ ഉസ്താദ് ഇപ്പോൾ ഇവിടെ 28 വർഷം, ഇപ്പോൾ അനീഫാജി പറഞ്ഞപ്പോൾ പറഞ്ഞു 28 വർഷമായില്ല എന്നത് പട്ടലേ അവിടെ നിൽക്കുന്നു. എന്താ ഇപ്പൊ നിന്ന് താജുമ പറഞ്ഞതെന്നുള്ള കാരണം അല്ലേ? എന്താ മൂപ്പര് പോയാൽ പോരെ? പോകുന്നതിനെതിരൊന്നുമില്ല. പക്ഷെ എന്തേ അതാ ഒരു ബഹുമാനദബ് ഓരോ ആലിമീങ്ങൾ അവിടെ കൊണ്ടുവന്നില്ലേ? എന്താ കാരണം? ആ ആലിമീങ്ങൾ ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ലോക അസ്തമിക്കല. വെളിച്ചില്ലാതെ എന്തായിരിക്കും? എന്തിനു കൊള്ളാനാ? ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ അത് പിടിക്കുന്നുണ്ട്, മാതാപിതാക്കളെ കൊല്ലാൻ പാടില്ല, അടിക്കാൻ പാടില്ല, കഞ്ചാവ് കുടിക്കാൻ പാടില്ല, ജിനയിക്കാൻ പാടില്ല. ഇത് നിങ്ങൾ സ്കൂൾ ബോർഡിനകത്ത് കിട്ടുന്നതാ? അല്ല ഈ പറയുന്നത് അങ്ങക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിലും മതപരമായ അറിവ് കൊണ്ടേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ നമുക്ക് നിങ്ങൾ കള്ളുടിക്കാൻ ആഗ്രഹമില്ല, അനക്കാഗ്രഹമുണ്ട്, എല്ലാവർക്കും അറിയാലോ. പക്ഷെ എങ്ങനത്തെ കള്ള്, എവിടുത്തെ കള്ള് എന്ന് ചോദ്യമുണ്ട്. നമ്മെല്ലാവരും കള്ള് പണ്ട് മുതലേ ഹറാമെന്ന് പറയും. ആരും രസിച്ച് ഹറാമാക്കിയതല്ലല്ലോ അല്ലെ? ആണോ? അല്ല, നമ്മളെ ഉപ്പിയും കുടിപ്പിക്കുന്നില്ല, അവിടെ അമ്മ കുടിച്ചില്ല. ആര് കുടിച്ചു നോക്കിയിട്ട് ഹറാമാക്കിയതാ?
അല്ല, നമ്മളെ ദീൻ പറഞ്ഞു തന്നുള്ള ആ ഈമാൻ അതാര് പഠിപ്പിച്ചു തന്നു? നമ്മുടെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തു. അവരുടെ മാതാപിതാക്കൾ അതെങ്ങനെ വന്നു? ഉസ്താദന്മാർ, ആലിമീങ്ങൾ, സയ്യിദന്മാർ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളുടെ ദീൻ, ഇസ്ലാം എന്ന ദീൻ, അത് നിലനിൽക്കുന്നത് ആലിമീങ്ങളെ കൊണ്ടാണ്. അത് അല്ലാതെ സാധാരണക്കാരെ കൊണ്ട് നിലനിൽക്കൂല. സാധാരണക്കാരെ കൊണ്ട് പല കള്ള ഷെയ്ക്കും കള്ള ത്വരീഖത്ത് വരും. അത് പല നിലക്കുള്ള ഇബാദത്ത് അവർ വർദ്ധിപ്പിച്ചിട്ട് അള്ളാഹ് സ്വീകരിക്കാത്ത ഇബാദത്ത് വർദ്ധിപ്പിച്ച് സ്വയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തൂല. ഒരു നേരം വരെ ഉയരും, പിന്നീട് തളരും. അത് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. നമ്മളുടെ ആലിമീങ്ങൾ പൂർവികർ കാണിച്ചു തന്നിട്ടുണ്ടോ? എന്നാൽ അവരെ കൂടെ കൂടാം. ഇല്ലെങ്കിൽ മാറ്റി നിർത്തണം. അത് സ്വന്തം ഏട്ടനാണെങ്കിൽ ശരി, അഞ്ചനാണെങ്കിൽ ശരി, കുടുംബമാണെങ്കിൽ ശരി, സുന്നത്തെ മാത്തിനെതിരെ അടുപ്പിക്കരുത്. മാറ്റി നിർത്തണം. സൗഹൃദം പറയാൻ നിൽക്കരുത്. അതെന്താ ആലിമീങ്ങളെ സയ്യിദന്മാരെ തെറി പറയുന്നവരാണ്, പാടില്ല. അവരെ മാറ്റി നിർത്ത തന്നെ വേണം. ചീത്ത പറഞ്ഞിട്ടല്ല, മുണ്ടാണ്ട് മാറിയിരിക്കുക. കയ്യില നിങ്ങൾ എന്നിങ്ങലേക്ക് വരുന്ന അന്ന് നമ്മൾ അംഗീകരിക്കണം. അതാണ് ദീൻ. അതുകൊണ്ടാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല താജുൽ മാവട്ടെ ഖുറത്തു സാദാത്താവട്ടെ അവർക്കൊക്കെ എന്ത് ചെയ്തത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ദർജ കൊടുക്കാനുള്ള കാരണം അത് തന്നെയാണ്. മുഅ്മിനീങ്ങളാകുന്ന ഞാനടക്കമുള്ള നിങ്ങൾ ബാപ്പാൻ്റെ എല്ലാം പറയുന്നുണ്ടെങ്കിലും അവർ കാണിച്ചെന്ന രീതി എന്താണോ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാം. അതിന് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ ചെയ്യണം. ഇറാനി യുദ്ധം നല്ലതല്ല. അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്നതും എന്നല്ല, അവസാനമാകുമ്പോൾ എല്ലാ സ്ഥലത്തും ക്ഷാമമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ക്ഷാമം വരാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവലല്ല, പട്ടിണി ഇങ്ങനെ തുടങ്ങാന്നല്ല. അതിൻ്റെ ഒരു ഭാഗമാണ് കൊറോണ പോലത്തെ വന്ന് ഒന്നടങ്ങണ്ട് തകടം മറിച്ചു. പിന്നെ ഒരു ഭാഗം വന്നു. ഇനിയിപ്പോൾ അതാ ഈ യുദ്ധം സംഗതി രണ്ടിനും കാര്യലാഭം ഉണ്ടായി. ഇൻഷാ അല്ലാഹ് ബാപ്പാനോട് തങ്ങൾ പറഞ്ഞത്, ചില തങ്ങൾ നേതൃത്വം നിൽക്കുന്നു പറഞ്ഞു. എന്ത് വിഷയമാണെന്നുള്ളത് ഇവർക്ക് അറിയും. എന്നോട് ആ വയല് കഴിഞ്ഞിട്ട് തഹലീലും ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിൽ കൂടണം. എനിക്ക് പിന്നെ ബാപ്പാൻ്റെ ഉറൂസിനോട് ബാക്കി പോകാനുണ്ടായതുകൊണ്ടാണ്. നിങ്ങളൊക്കെ അതിന് അഫൂ ചെയ്യണം. അമീദ് ഉസ്താദ് പൊരുത്തപ്പെടണം. നിങ്ങളെ സമയം ഞാൻ കടെടുത്തതിന്, അതുകൊണ്ട് മുപ്പര സമയമാണല്ലോ ഇപ്പോൾ ഞാൻ എടുത്തത്. അതിന് നിങ്ങൾ പൊരുത്തപ്പെടുകയും വേണം. മാഷാ അല്ലാഹ് ബാപ്പാൻ്റെ കൂടെ നല്ലോണം എടുത്ത കാര്യങ്ങളാണ് എനിക്ക് മുപ്പര പറയാൻ ബെറ്റർ. നമ്മ ഇന്നലെ കൂടിയതാണ്. ഇവരൊക്കെ 10-20 വർഷം ബാപ്പാൻ്റെ കൂടെ കൂടിയവരാണ്. അതിന് അല്ലാഹു തആല പറയുന്നതും അതടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ എനക്കും നിങ്ങൾക്കും നമ്മളെ ഖിയാം വരുന്ന മക്കൾക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീൻ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഹിബ്ബീങ്ങൾ, താജുൽ ഉലമൻ്റെയും ഖുറത്തു സാദാത്തിൻ്റെ മുഹിബ്ബീങ്ങൾ റബ്ബേ, അവർക്കെല്ലാം ചെയ്യുന്ന കച്ചവടത്തിലാവട്ടെ, ബിസിനസ്സിലാവട്ടെ, മക്കളിലാവട്ടെ, കൂട്ടുകുടുംബ ജീവിതത്തിലാവട്ടെ, അവർക്കെല്ലാം നീ ബർക്കത്തും നിഅമത്തും ഇസ്സത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. പോലെ ഈ ഒരുമിച്ച് കൂടിയത് 41 യാസീന, ഇന്ന് യാസീൻ 41 യാസീൻ ഓതി. അതെല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. ആ ബദരീങ്ങളെ ബാപ്പാൻ്റെ താജുൽ ആ ഇജാസിയത്ത് പോലത്തെ ഓത്തിവർ ഓതി. അതെല്ലാം നീ മക്കളിൽ അങ്ങനെ ഓതാനും അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യം നേടാനും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. അവരെല്ലാം ഹദറത്തിലേക്ക് മരിച്ചുപോയവരുടെ ബാപ്പ മരിച്ചവരുണ്ട്, ഉമ്മ മരിച്ചവരുണ്ട്, ജ്യേഷ്ഠൻ മരിച്ചവരുണ്ട്, മക്കൾ മരിച്ചവരുണ്ട്, കൂട്ടുകുടുംബം മരിച്ചവരുണ്ട് എന്നല്ല. ഒരുപാട് ഔലിയാക്കന്മാർ വഫാത്താക്കപ്പെട്ട നാട്, അതുപോലെ താജുൽ ഉലമ ഖുറത്തു സാദ അവരെല്ലാം ഹദറത്തിലേക്ക് ഇതിൻ്റെ എല്ലാം മിഥല് സവാബ് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചവരുണ്ടാവും, സഹകരിച്ചവരുണ്ടാവും, സാമ്പത്തികമായിട്ടും ശാരീരികം മാനസികമായിട്ടും. എന്തുദ്ദേശം വെച്ചാണ് ആ സഹായിച്ചത് ആ ഉദ്ദേശമെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. എല്ലാം ഇവരുടെ മദതാണ് റബ്ബെ. അവരെല്ലാം ഉദ്ദേശം താജുൽ ഉലമൻ്റെയും ബാപ്പാൻ്റെ എല്ലാം മദതും നസുറും നളുറും അവർക്കും ഞങ്ങൾക്കും നീ നൽകണം റഹ്മാനെ. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. നീ ഖായിബാക്കൽ റഹ്മാനെ. അവസാനം ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് സജ്ജനങ്ങളോടുള്ള ഹബീബിന്റെ വജ്ഹ് കണ്ട് സ്വർഗ്ഗത്തിന്റെ ഫോട്ടോ ഉണ്ട്. നല്ല സമയത്ത് വെച്ച് സ്ഥലത്ത് മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടെ സയ്യിദന്മാർ ഒരുപാടുണ്ട് റബ്ബേ. അവർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും നീ നൽകണം റഹ്മാനെ. ആ സയ്യിദന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ദീന്റെ ഖിദ്മത്തിൽ അതിലും നീ ബറക്കത്ത് ചെയ്ത് കൊടുക്കണം റഹ്മാനെ. റബ്ബേ, വല്ല അദബുകേട് വാക്കാലോ പ്രവർത്തിയാലോ ചിന്തയാലോ ഈ മജ്ലിസിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാഫാക്കി തരണം റഹ്മാനെ. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. നീ ഖായിബാക്കൽ റഹ്മാനെ. അവസാന ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കഴിഞ്ഞിതേപോലെ യൂട്ടി ഖാദറായിരുന്നു ഹജ്ജിന് പോയി വന്നത്. അൽഹംദുലില്ലാഹ് ഇന്ന്
ഉസ്താദാണ്. അള്ളാഹു താല ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. ഒരു ഹാജിനെ കണ്ട അങ്ങോട്ട് ദ്വാ ചെയ്യിപ്പിക്കണം. അതിന് 40 ദിവസം അവർ ചെയ്ത തെറ്റൊക്കെ പൊരുക്കപ്പെട്ട് അതുവരെ ദ്വാ, അതുകൊണ്ട് ദ്വാ ചെയ്യണം, അങ്ങോട്ട് കാണാം. അത് വലിയ ഫضലാണ്. ഹജ്ജിന് വരുന്നവരെ സൽക്കരിപ്പിക്കുക എന്നല്ല, സൽക്കരിക്കാമെന്നോ, അത് രണ്ടും സുന്നത്താണ്. ഇവർക്ക് നമ്മളെ സൽക്കരിപ്പിക്കാനും സുന്നത്താണ്. ഉസ്താദ് പിന്നെ പറഞ്ഞാൽ വരാം. ഇന്നിപ്പോൾ ഉസ്താദിന് കൊടുക്കൽ നമ്മക്ക് ബാധ്യതയാണ്. വലിയ ആയിക്കോട്ടെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം ഉണ്ടാ, ആ ഭക്ഷണം ഉണ്ടാക്കി വാങ്ങിക്കണം. നെയ്ച്ചോറും കറി ഇല്ലാത്തതുകൊണ്ടല്ല, അത് തബറുക്കാണ്. അത് ഒന്ന് കഴിച്ചാൽ ഫضലാണ്. അവർ അർവാഹ് അതിലടങ്ങുന്നുള്ളതാണ് കിതാബിൽ കാണാം. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും വരിക. പ്രത്യേകിച്ച് മുഹറം 1-ന്റെ അന്ന് നിങ്ങൾ പറ്റുന്നവരൊക്കെ അന്ന് വീട്ടിൽ യാസീൻ ഓതാൻ നോക്കണം. അതെന്തേ? ആ യാസീൻ ഓതുമ്പോൾ അന്നത്തെ അർവാഹിങ്ങൾ, അവരുടെ അർവാഹ് ലോകം ചുറ്റുന്ന ആ യാസീൻ കൊണ്ട് അവരെ ആ റൂഹ് നമുക്ക് ഫضലാകും എന്നുള്ളത് നമുക്ക് കേട്ടറിവ്. നമ്മളെ പണ്ട് മുതലേ നമ്മളെ തറവാട്ടിലുണ്ടാകുന്ന താജുൽമാൻ്റെ ഭാര്യൻ്റെ ആങ്ങളമാറും ഭാര്യയൊക്കെ അഥവാ എൻ്റെ ഉമ്മാമൊക്കെ പറയും, നമുക്ക് ഒരാൾ വഫാത്താക്കപ്പെട്ട ദിവസം ഉണ്ടാവും. ഇന്ന് ഉപ്പാൻ്റെ മരിച്ചാറാന്ന്, ഇന്ന് അളാപ്പ മരിച്ചോറാന്ന്, ഇന്ന് മല്യതങ്ങൾ മരിച്ചാന്ന് പറയും. അന്നത്തെ ദിവസം നമ്മളെ കൊണ്ടൊക്കെ യാസീൻ ഓദിക്കും. അപ്പം നമുക്ക് പറഞ്ഞ തെളിവ് എന്താന്ന് വെച്ചാൽ, കിതാബ് നോക്കിയത് പിന്നെ കാണുന്നു. അന്ന് നമ്മ പറയുമ്പോൾ കേട്ടിട്ടേ ഉള്ളൂ എന്ത് യാസീൻ ഓതണം, അത് ഇന്നിങ്ങനെ അവർ ഉപകാരം കിട്ടുന്നു. ഇന്നത് നമുക്ക് കിതാബ് കാണുന്നുണ്ട്. എന്ത്? അന്ന് മരിക്കപ്പെട്ട ദിവസം ഓതിയാൽ അവർ അർവാഹ് മൊത്തം ചുറ്റുമ്പോൾ ഈ യാസീൻ ഓതുകളോടുകൂടി അവരെ കൊണ്ട് നമുക്ക് ഫضല് കിട്ടും. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ മുഹറം 1 എന്നാണോ അന്ന് നിങ്ങൾ ഓതണം. അന്നാണല്ലോ ബാപ്പ വഫാത്തായത്. ഇൻഷാ അല്ലാഹ് യാസീൻ ഓതാൻ നിങ്ങൾ അവിടെ ഏതായാലും ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്നവനെ എൻ്റെ വീട്ടിൽ ഓതിയിട്ട് നിങ്ങളെ കാര്യം സാധിപ്പിക്കാൻ നോക്കി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ മുഹിബ്ബീങ്ങളെയും സംഘടനാ പ്രവർത്തനം ഉണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ. താജുൽമാൻ്റെ ബാപ്പാൻ്റെ സ്നേഹിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ അഖിലായ പ്രവർത്തകർ ഇൻഷാ അല്ലാഹ് ബാപ്പാൻ്റെ ഉറൂസിനെ ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാഹ് വരുന്ന 25-ന് ഔദ്യോഗികമായിട്ട് താജുൽമാൻ്റെ സിയാറത്ത് ളുഹർ 12 മണിക്ക് പറ്റുന്നവരൊക്കെ അതിലേക്ക് വരണം. നിങ്ങളെ ക്ഷണിക്കുകയാണ്. അവിടെ ബാപ്പാൻ്റെ ജ്യേഷ്ഠനായ എംപിച്ചിക്കോയ തങ്ങളാണ് അവിടെ നേതൃത്വം സിയാർത്ത്. അതവിടുത്തെ ഭാര്യ എൻ്റെ ഉമ്മാമ അവിടുത്തെ സിയാർത്ത് കഴിഞ്ഞ ശേഷം മഗ്രിബിക്ക് ഇവിടെ ഉള്ളാളത്ത് സിയാർത്ത് ഔദ്യോഗികമായിട്ട് ഇവിടുന്ന് തരും. അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ പങ്കെടുക്കുമാണ്. വരുന്ന സഫറാണ്, വണ്ടി അപകടമൊന്നും ഇല്ലാതെല്ലാം വരണമല്ലോ. ഒരു ബുദ്ധിമുട്ട് കാലാവസ്ഥ അനുകൂലം എല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്നതിലുപരി ഓരോരുത്തരുടെ സാന്നിധ്യം ഉണ്ടാവണം. അതിനൊക്കെ നിങ്ങൾ ഞാൻ ക്ഷണിക്കുന്നത് നിങ്ങൾക്ക് തമ്മിലും പറയാം, തങ്ങൾ ക്ഷണിച്ചു തന്നെ പറയാം, വേറെ ഫിത്തിനെ പറയണ്ട. അതിൽ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിൽ നേതാക്കന്മാരെ എല്ലാവരും ഒരാളെ പേരെനിക്കറിയില്ല, നിങ്ങളൊക്കെ ഞാൻ ക്ഷണിക്കുക. എനിക്ക് ബാപ്പാൻ്റെ ആൾക്കാരെ എനിക്കറിയും. നിങ്ങളെല്ലാവരും ആ പരിപാടിയിൽ സംബന്ധിക്കണം. അതിന് കൂടാൻ എനക്കും നിങ്ങൾക്കും സയ്യിദന്മാർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക ദുആ ചെയ്തുകൊണ്ട് അമീദ് ഉസ്താദിനെ ഈ വയലിലേക്ക് പറയാൻ ഞാൻ ക്ഷണിക്കുന്നു. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഞാനൊരു യാറെ വാളു ചൊല്ലാൻ ഉദ്ദേശിക്കില്ല. കാരണം വേണ്ടും പോലെ എല്ലാ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് ഇനിമി നിങ്ങൾ കേൾക്കണായത് എന്തിനാ ചെന്നെങ്കിൽ എൻ്റെ പോലത്തെ ഈ പാവപ്പെട്ടവൻ്റെ ഉപദേശം അത് അകത്തയില്ല. കാരണം വേണ്ടും പോലെ നിങ്ങൾ ആലിമീങ്ങൾ സാദാത്തുക്കൾ എല്ലാം ചൊന്തന്നാർ. അത് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്തിനാ ചെന്നെങ്കിൽ ഖുറത്തു സാദാത്ത് കൂറത്തങ്ങളാവട്ടെ, താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആവട്ടെ, ആലിമീങ്ങാവട്ടെ, മഹാന്മാർ അങ്ങ് പോയ തെരുളു ഞങ്ങൾ സഞ്ചരിക്കുന്നു. അല്ലാമാർ അങ്ങനെ തെരു എന്താ വെച്ചെന്നെങ്കിൽ അങ്ങ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ അടിയുറച്ച് നിന്റെ മഹാന്മാരാണ്. താജുൽ ഉലമാ ചൊന്നില്ല ഒരു പലക്ക വർത്തനായെങ്കിലും സുന്നത്ത് ജമാഅത്തിൽ വേണ്ടി പ്രവർത്തിക്കലാണ് ചെന്ന മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാന്റെ ബർക്കത്തോട് ഞങ്ങളെ ഈമാൻ അല്ലാഹ് സലാമത്താക്കി തരണം. അതേ തത്വത്തിൽ ജീവിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് ഖുറത്തങ്ങളായിട്ട് കിടു. താജുൽ ഉലമായുടെ അതേ ഉപദേശം അനുസരിച്ചിട്ട് താജുൽ ഉലമാ ഈ ഉള്ളാളത്ത് വെച്ച് ചെന്ന് പലക്കെന്നരെ നന്റെ പിന്നെ നന്റെ മോണായിട്ട് കിടുവെടുത്തനെ എത്തുറത്വ
ആ ഫലക്കനുസരിച്ച് 10 വർഷത്തോളം ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് ഖുറത്തങ്ങൾ ഇവിടെ എല്ലാം പഠിപ്പാട്ടി തന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിഷയത്തിൽ ഒരു യാറക്കുറടില്ല. ചൊന്ന പോലെ നിൽക്കങ്ങനത്തെ മഹാനാണ് ഖുറത്തു സാദാത്ത് ഖുറത്തങ്ങൾ. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇണ്ടിപ്പം നിങ്ങൾ ദുആറക്കണ എത്ര ദ്വാർന്നുകൊണ്ടുള്ള ഇണ്ടിപ്പം നിങ്ങൾ ജുമഅത്ത് പള്ളിയിൽ ഉള്ളാളത്തിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദ് ദ്വാരന്ത് ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان